ലൈവ് പോവാണ്, ഒരു മിനിറ്റ്. ഓക്കെ, ഹരേ കൃഷ്ണ. സ്ക്രീൻ കാണുന്നുണ്ടല്ലോ? കാണുന്നുണ്ട്. ഒന്നും കേൾക്കുന്നില്ല. ഇല്ല. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ഇസ്കോൺ മംഗളൂരിന്റെ 18 ദിവസ ഗീതാധ്യായനത്തിലേക്ക് സ്വാഗതം. അധ്യായം 2 നമുക്ക് പ്രാർത്ഥനയിലൂടെ തുടങ്ങാം. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മിലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. हे कृष्णा करुणा सिंधो दीनबंधो जगत्पते गोपेश गोपिका कांता राधा कांत नमोस्तुते. तप्त कांचन गौरांगी राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. अनंत कोटि वैष्णव वृंद की जय. श्रील प्रभुपाद की जय. नमो विष्णुपादाय कृष्ण पृष्ठाय भूतले श्रीमते भक्ति वेदांत स्वामिनिति नामिने. नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधरा श्रीवासादि गौर भक्तवृंद. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് അധ്യായം 2. അപ്പൊ ഇന്നലെ നമ്മൾ അധ്യായത്തിൽ എന്താണ് മനസ്സിലാക്കിയത്? ആദ്യത്തെ അധ്യായം അതായത് യുദ്ധകളത്തിലെ സൈന്യ നിരീക്ഷണം അല്ലെങ്കിൽ അർജുന വിഷാദ യോഗം എന്ന് നമ്മൾ മനസ്സിലാക്കി. അപ്പൊ അർജുന വിഷാദ യോഗം അതിൽ എന്താണ് നമ്മൾ മനസ്സിലാക്കി? എന്തുകൊണ്ട് വിഷാദം വന്നല്ലേ? അർജുനൻ യുദ്ധം ചെയ്യാതിരിക്കാൻ 5 കാര്യങ്ങൾ പറഞ്ഞു. ഏതൊക്കെയാണ് പറഞ്ഞത്? ഏതൊക്കെയാണ് 5 കാര്യങ്ങൾ പറഞ്ഞേ? അത് 3-ാമത്തെ കാര്യം. തീരുമാനമെടുക്കാനാവാത്ത അവസ്ഥ. അതെ. പിന്നെ മൃദുല ഹൃദയത്വം, പിന്നെ ഭൗതിക സുഖാനുഭവങ്ങള്, പിന്നെ കുടുംബ പാരമ്പര്യം. ഇങ്ങനെ 5 കാര്യങ്ങൾ പറഞ്ഞ് ആ അർജുനൻ എന്താ യുദ്ധം ചെയ്യുന്നില്ല. എന്താ പറയാ, എതിർപക്ഷത്ത് നിൽക്കുന്നവരൊക്കെ ആരാണ്? എന്റെ ബന്ധുമിത്രാദികളാണ്, എന്റെ ഗുരുസ്ഥാനത്തുള്ളവരാണ്, എന്റെ അച്ഛന്റെ സ്ഥാനത്തുള്ളവരാണ് എന്നൊക്കെ ഓരോ ഒഴികഴിവുകളൊക്കെ പറഞ്ഞ് അർജുനൻ എന്ത് ചെയ്തു? ഇവരൊക്കെ കൊന്നിട്ട് എനിക്ക് എന്താണ് കിട്ടാൻ പോകുന്നത്? ഇവരൊക്കെ കൊന്ന എനിക്ക് പാപമാണല്ലോ ഫലം എന്നൊക്കെ ചിന്തിച്ച് ആകെ ഒരു എന്താ പറയാ ഒരു സങ്കടപ്പെട്ട് അർജുനൻ എന്ത് ചെയ്തു? വില്ലും ശരങ്ങളൊക്കെ തേരിൽ വെച്ച് ഒരു ഇരിപ്പായി അല്ലെ. അവിടെയാണ് ഇന്നലെ നമ്മൾ നിർത്തിയത്. അപ്പൊ ഇന്ന് 2-ാമത്തെ അധ്യായമാണ്. അപ്പൊ ഈ 2-ാമത്തെ അധ്യായത്തിൽ പിന്നെ ഇന്നലെ നമ്മൾ എന്തെല്ലാം മനസ്സിലാക്കി? എന്താ പറയാ, അവിടെ ഒരുപാട് ശംഖനാദങ്ങൾ മുഴുക്കി എല്ലാവരും അല്ലെ. പിന്നെ 9 ലക്ഷണങ്ങൾ നമ്മൾ കണ്ടു. അർജുനൻ എന്താ പറയാ, പാണ്ഡവർക്ക് ജയമുണ്ടാകും എന്നുള്ളതിനെ 9 ലക്ഷണങ്ങൾ കണ്ടു. എന്തൊക്കെയായിരുന്നു 9 ലക്ഷണങ്ങൾ? ധർമ്മക്ഷേത്രം, ദിവ്യമായ രഥം, കപിധ്വജം, ഗാണ്ഡീവം,
ഇതൊക്കെയാണ് നമ്മൾ ഇന്നലെ കണ്ടത് അല്ലെ. അപ്പോ ഈ 9 ലക്ഷണങ്ങൾ ഉണ്ടായിരുന്നു ആ പാണ്ഡവന്മാർക്ക് ജയം ഉണ്ടാകും എന്നുള്ളതില്. പിന്നെ നമ്മൾ മനസ്സിലാക്കി ഭഗവത്ഗീതയിൽ 700 ശ്ലോകങ്ങളുണ്ട്. മൂന്നായിട്ട് അത് ഡിവൈഡ് ചെയ്തിരിക്കുകയാണ്. എന്തൊക്കെയാണ് മൂന്ന്? ലോകങ്ങള് ഏതൊക്കെയാണ്? ആദ്യത്തെ 6 അധ്യായങ്ങൾ എന്താണ്? കർമ്മയോഗം, കർമ്മയോഗം പിന്നീട് 6 അധ്യായങ്ങള് ആ ജ്ഞാനയോഗം അങ്ങനെ. അപ്പൊ 3 യോഗത്തിലാണ് ഈ 18 അധ്യായങ്ങളെ നമ്മൾ ഡിവൈഡ് ചെയ്യുക. അതായത് 700 ശ്ലോകങ്ങളും ഉണ്ട് അല്ലെ. പിന്നെ 5 വിഷയങ്ങൾ അല്ലെ. നമ്മൾ ഈ ഭഗവത്ഗീതയിൽ എന്താണ് 5 വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുന്നത്? ഈശ്വരൻ, അപ്പൊ ഈ 5 വിഷയങ്ങളെ കുറിച്ച് നമ്മൾ ഇന്നലെ മനസ്സിലാക്കി. അപ്പൊ ഇന്ന് അധ്യായം 2 ഇതിന്റെ പേരെന്താണ്? ഗീത വിഷയ സംഗ്രഹം. അപ്പൊ എന്തുകൊണ്ടാണ് ഈ പേര് വന്നത്? ഗീത വിഷയ സംഗ്രഹം എന്തുകൊണ്ടാണ് പറയുന്നതെങ്കിൽ, അതായത് ഇവിടെ നമ്മളിപ്പോ 18 അധ്യായം പറഞ്ഞു. അതിൽ കർമ്മയോഗം പറഞ്ഞു, ഭക്തിയോഗം പറഞ്ഞു, ജ്ഞാനയോഗം പറഞ്ഞു. അപ്പൊ ഇതിൽ ഈ അധ്യായത്തിൽ എല്ലാം ഉൾക്കൊള്ളുന്നുണ്ട്. അതായത് കർമ്മമുണ്ട്, കർമ്മയോഗത്തെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്, ഭക്തിയോഗത്തെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്, പിന്നെ ജ്ഞാനയോഗത്തെ കുറിച്ചും സംസാരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത് ഗീത വിഷയ സംഗ്രഹമായത് അല്ലെ. മനസ്സിലായി? അപ്പൊ ഇപ്പൊ എന്താ നമ്മൾ പറഞ്ഞത്? ഭക്തിയോഗം. ആദ്യം പറഞ്ഞു നമ്മൾ ജ്ഞാനയോഗം ഉണ്ട് ഇതിൽ. എന്താണ് ജ്ഞാനം എന്ന് പറഞ്ഞാല്? ശരീരവും ആത്മാവും തമ്മിലുള്ള ബന്ധം നമുക്ക് ഈ അധ്യായത്തിൽ മനസ്സിലാക്കാൻ പറ്റും. അതായത് നമ്മൾ ഈ കാണുന്ന ശരീരമല്ല, നമ്മൾ ആത്മാവാണ്. എന്താണ്? നമ്മൾ സ്വാഭാവികമായി നമ്മളെല്ലാവരും ആത്മാക്കളാണ്. നമ്മൾ ഈ കാണുന്ന ശരീരമല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നീട് ഈ ശരീരവും അതിന്റെ ഉള്ളിൽ വസിക്കുന്ന ആ ആത്മാവും അതും തമ്മിലുള്ള ആ ബന്ധം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് ഇത് ജ്ഞാനയോഗവും ഇതിലുണ്ട്. പിന്നെ കർമ്മയോഗം. നമ്മൾ പറഞ്ഞു കർമ്മയോഗം ഉണ്ട് ഇതിൽ. അപ്പൊ എന്താണ് കർമ്മം? ഇവിടെ ഭഗവാൻ ഈ അധ്യായത്തിൽ പറഞ്ഞു തരുന്നു, നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ ആ ഫല ആസക്തി ഇല്ലാതെ നമ്മൾ കർമ്മം ചെയ്യണം. കർമ്മങ്ങൾ ചെയ്യണം, അതിന്റെ ഫലാസക്തി കൂടാതെ നമ്മൾ കർമ്മം ചെയ്യണം. അത് ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് നമ്മൾ കർമ്മം ചെയ്യണം. അതാണ് കർമ്മയോഗത്തിന്റെ കാര്യങ്ങളുണ്ട് ഇതിൽ. പിന്നെ നമ്മൾ പറഞ്ഞു ഭക്തിയോഗം. എന്താണ് ഈ ഭക്തിയോഗത്തിന്റെ കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ, നമ്മൾ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ, അതായത് കർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രവർത്തനങ്ങൾ. അപ്പൊ ഓരോ പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴും കൃഷ്ണാവബോധത്തിൽ നമ്മൾ ചെയ്യണം. അതാണ് അപ്പൊ എന്താ സംഭവിക്കുക? അവിടെ ഭക്തിയോഗമായി മാറി. അപ്പൊ അങ്ങനെ ഇതിൽ ജ്ഞാനയോഗമുണ്ട്, ഭക്തിയോഗമുണ്ട്, കർമ്മയോഗവും ഇതിൽ 3 ഉൾക്കൊള്ളുന്നു. അതുകൊണ്ടാണ് ഇത് ഗീത വിഷയ സംഗ്രഹം എന്ന് നമ്മൾ പറയുന്നത്. അപ്പൊ ഇവിടെ രണ്ടാമത്തെ എന്താ പറയാ, രണ്ടാമത്തെ ഒരു ചോദ്യത്തിൽ നിന്നാണ് ഇവിടെ രണ്ടാമത്തെ അധ്യായം എന്താ പറയാ, രണ്ടാമത്തെ ശ്ലോകത്തിൽ നിന്നാണ് ഇവിടെ അധ്യായം തുടങ്ങുന്നത്. അവിടെ രണ്ടാമത്തെ ശ്ലോകം ഇതിലില്ല, ഞാൻ പറയാം. എന്താന്ന് വെച്ചാൽ, ഇപ്പൊ നമുക്ക് ആദ്യത്തെ അധ്യായത്തില് കൃഷ്ണൻ എവിടെയെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ? ഇല്ല, കൃഷ്ണൻ സംസാരിച്ചിട്ടില്ല എവിടെ. അവിടെ നമുക്ക് ആരുടെയൊക്കെയാണ് എന്തായത്? നമുക്ക് അവിടെ ധൃതരാഷ്ട്ര ഉവാച എന്ന് കേട്ടു. നമ്മൾ ധൃതരാഷ്ട്രൻ സംസാരിച്ചു, സഞ്ജയൻ സംസാരിച്ചു, അർജുനൻ സംസാരിച്ചു. അപ്പൊ ഇത്രയും സംസാരിച്ചു കഴിഞ്ഞു. ഇവിടെ കൃഷ്ണൻ ഒന്നും സംസാരിച്ചിട്ടില്ല. അതായത് കൃഷ്ണൻ എല്ലാം കേൾക്കുകയാണ്. അർജുനൻ ഒരുപാട് എന്താ പറയാ, ആ ഒഴികഴിവുകളൊക്കെ കൊടുത്തു. ഞാൻ യുദ്ധം ചെയ്യുന്നില്ല, എന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്നുള്ള ആ കാര്യങ്ങളും അർജുനൻ പറഞ്ഞു കൊടുത്തു. അപ്പൊ ഭഗവാൻ ശ്രീകൃഷ്ണൻ എല്ലാം കേൾക്കുകയാണ്. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് എന്താ മനസ്സിലാവുക എന്ന് വെച്ചാല്, ഒരു ഗുരു ആണെങ്കിൽ നമുക്ക് എന്താണ് ഒരു ഏറ്റവും വേണ്ടുന്ന ഒരു ക്വാളിറ്റി, അല്ലാണ്ട് നമുക്ക് യോഗ്യത എന്ന് പറഞ്ഞാൽ കേൾവിക്കാരനായിരിക്കണം. ഒരു നല്ല കേൾവിക്കാരനായിരിക്കണം. കാരണം എന്താന്ന് വെച്ചാല്, നല്ല കേൾവിക്കാരന് മാത്രമാണ് ഒരാളെ നല്ല വഴിക്ക് നയിക്കാനും കഴിയുള്ളൂ. അപ്പൊ കൃഷ്ണ ഭഗവാൻ എന്താണ് ഇപ്പൊ അർജുനൻ പറയുന്നത് മുഴുവനും കേട്ടിരിക്കുകയാണ്. അപ്പൊ ആദ്യത്തെ അധ്യായത്തിൽ കൃഷ്ണ ഭഗവാൻ ഒന്നും വേണ്ടിയിട്ടില്ല. ഇപ്പൊ രണ്ടാമത്തെ അധ്യായത്തിലാണ് നമ്മുടെ ശ്രീകൃഷ്ണൻ സംസാരിക്കാൻ പോകുന്നത്. അപ്പൊ ആ ഭഗവാൻ സംസാരിക്കുന്ന ആദ്യത്തെ ശ്ലോകം എവിടുന്നാ തുടങ്ങുന്നത്? രണ്ടാമത്തെ അധ്യായത്തിൽ നിന്നും രണ്ടാമത്തെ ശ്ലോകത്തിലാണ് ഭഗവാൻ ഇപ്പോൾ സംസാരിക്കാൻ പോവുകയാണ്. അപ്പോ നമുക്ക് നോക്കാം എന്താണ് ഭഗവാൻ പറയുന്നത്. ആദ്യത്തെ ശ്ലോകം: ശ്രീ ഭഗവാനുവാച കുതസ്ത്വാകശ്മലമിദം വിഷമേ സമുപസ്ഥിതം അനാര്യജുഷ്ടമസ്വർഗ്യം അകീർത്തികരം അർജുന. ഭഗവാൻ പറഞ്ഞു, എന്താണ് പറയുന്നത് ഭഗവാൻ? പ്രിയപ്പെട്ട അർജുന, നിനക്ക് എവിടുന്നാണ് ഈ മാലിന്യം വന്നു വെട്ടത്? ജീവിതത്തിന്റെ മൂല്യം എന്തെന്ന് അറിയുന്ന ഒരാൾക്ക് ഇതൊട്ടും യോജിച്ചതല്ല. ഉപരി ലോകങ്ങളിലേക്കല്ല, അകീർത്തിയിലേക്കാണ് ഇത് നയിക്കുക. അപ്പൊ ഇവിടെ ഭഗവാൻ എന്താ ആദ്യമായിട്ട് സംസാരിച്ചു തുടങ്ങാണ്. അപ്പൊ ഇവിടെ ഭഗവാൻ പറയാണ്, എന്താ പറഞ്ഞ ഭഗവാൻ? അതായത് അർജുന, നീ ഒരു എന്താ പറയാ, നീ ഒരു വില്ലാളി വീരനാണ്, ഒരു ധീരനാണ്, സൽപ്പേരെടുത്ത ഒരു വ്യക്തിയാണ്. ആര്? അർജുനൻ. അത്രയും ബുദ്ധിശാലിയായിട്ടുള്ള ഒരു വ്യക്തിയാണ്. പക്ഷെ എങ്കിൽ നിനക്ക് എവിടുന്നാണ് ഈ മാലിന്യം വന്നു വെട്ടത്? അപ്പൊ ഭഗവാൻ ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് നീ ഇതൊക്കെ ചിന്തിക്കുന്നത്? അപ്പൊ നിനക്കിത് അകീർത്തിയിലേക്കാണ് ഇത് നിന്നെ നയിക്കുക, അല്ലാതെ നിന്നെ എന്താ പറയാ സൽപ്പേര് നിനക്ക് ഉണ്ടാക്കി തരുന്നില്ല ഇതെന്ന് ഭഗവാൻ പറഞ്ഞു. കാരണം എന്താന്ന് വെച്ചാല്,
ഒരു എന്താ പറയാ ജീവിതത്തിന്റെ മൗല്യം മനസ്സിലാക്കിയ ഒരു വ്യക്തിക്ക് ഒരിക്കലും ഇങ്ങനെയൊന്നും ചിന്തിക്കാൻ കഴിയില്ല. അതായത് അർജുനൻ ആരാണ്? ക്ഷത്രിയനാണ്. അപ്പൊ ക്ഷത്രിയ ധർമ്മം എന്താണ്? യുദ്ധം ചെയ്യുക. ക്ഷത്രിയ ധർമ്മം എന്താണ്? യുദ്ധം ചെയ്യുക എന്നുള്ളത്. അപ്പൊ ഒരു ക്ഷത്രിയനായിട്ട് പോലും നീ ഇങ്ങനെ ഒഴികഴിവുകളൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ യുദ്ധം ചെയ്യുന്നില്ല, എന്തുകൊണ്ടാണ്? അവരൊക്കെ എന്റെ ബന്ധുമിത്രാദികളാണ്, എന്റെ കുടുംബക്കാരാണ്, എന്റെ അന്നൊക്കെ ചിന്തിച്ച് നീയെ ഓരോ ന്യായങ്ങളും പറഞ്ഞ് നീ യുദ്ധത്തിൽ നിന്ന് പിന്മാറുന്നു. അപ്പൊ ഇതൊരു എന്താ പറയുക, ജീവിത മൂല്യം മനസ്സിലാക്കിയ ഒരു വ്യക്തിക്ക് യോജിച്ചതല്ല നീ ചെയ്യുന്ന കാര്യം. നിനക്ക് എവിടുന്ന് വന്നു പെട്ടു ഈ മാലിന്യം? മാലിന്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഉള്ള ഈ ചിന്താഗതി നിനക്ക് എവിടുന്ന് വന്നു പെട്ടു? അപ്പൊ ആൾക്കാർ ഇപ്പൊ നീ യുദ്ധം ചെയ്യാതെ നീ പിന്മാറിക്കഴിഞ്ഞാൽ അതെന്ത് ചെയ്യും? ആൾക്കാർ ഒരിക്കലും ചിന്തിക്കുകയില്ല. പാവം അർജുനൻ എന്താ പറയാ എതിർപക്ഷത്ത് എന്താ പറയാ കുടുംബാംഗങ്ങളെ കണ്ടുകൊണ്ട് ആ ദയ കാരണം യുദ്ധം ചെയ്യാതെ പിന്മാറി എന്ന് ആരും ചിന്തിക്കുന്നില്ല. ആൾക്കാർ എന്താ ചിന്തിക്കുക? അർജുനൻ യുദ്ധത്തിൽ നിന്ന് പേടിയായി, അർജുനൻ യുദ്ധത്തിൽ നിന്ന് എന്താ പറയാ പേടിച്ച് പിന്മാറി എന്നേ പറയുള്ളൂ. അപ്പൊ നിനക്കത് സൽകീർത്തി അല്ല കൊണ്ടുവരിക. നിനക്ക് എന്താ കൊണ്ടുവരിക? അത് എന്താ പറയാ സൽപ്പേരല്ല കൊണ്ടുവരിക, അകീർത്തിയാണ്. അത് നിനക്ക് അകീർത്തിയിലേക്ക് നിന്നെ കൊണ്ടുപോകും. അപ്പൊ ഇതൊക്കെ മോശമായിട്ടാണ് ആൾക്കാർ നിന്നെ ചിത്രീകരിക്കുക എന്നാണ് ഇപ്പൊ അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. അതാണ് ആദ്യത്തെ ശ്ലോകം. അപ്പൊ ഇവിടെ നമുക്ക് ഈ ചിത്രത്തിൽ എന്താ കാണുന്നത്? ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ കാണുന്നു. 3 കാണുന്നു. അപ്പൊ ഇതായത് എന്താന്ന് പറയുന്നത്, നമുക്ക് ഭഗവാനെ, അതായത് ശ്രീകൃഷ്ണ ഭഗവാനെ മനസ്സിലാക്കാനുള്ള 3 വഴികളാണ്. അതായത് 3 രീതിയാണ്, 3 ഘട്ടങ്ങൾ എന്ന് പറയാം, ഭാവങ്ങൾ എന്ന് പറയാം, 3 രീതികൾ എന്നും പറയാം, എന്ത് വേണേലും പറയാം നമുക്ക്. അതെന്താണ്? ആദ്യത്തെ നമുക്ക് എന്താ കാണുന്നത്? ഇപ്പൊ ചിത്രത്തില് ഒരു വെളിച്ചം മാത്രമല്ലേ കാണുന്നുള്ളൂ. അപ്പൊ ആ വെളിച്ചം എന്താണ്? ഇപ്പൊ ഭഗവാന് ഒരു ലോകമുണ്ട്, ഗോലോക വൃന്ദാവനം എന്നുള്ള ഭഗവാന്റെ ഒരു ലോകമുണ്ട്. അത് വൈകുണ്ഠങ്ങളുണ്ടല്ലോ, അതിലും ഉപരിയാണ്. എന്നിട്ട് വൈകുണ്ഠത്തിലും മുകളിലാണ് ആ ലോകം സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഭഗവാന്റെ ലോകത്തിൽ നിന്ന്, അതായത് ഭഗവാന്റെ ശരീരത്തിൽ നിന്നും വരുന്ന വെളിച്ചമാണ് ഈ ആദ്യത്തെ ചിത്രത്തിൽ നമ്മൾ കാണുന്നത്. അതിന് ഇംഗ്ലീഷിൽ നമ്മൾ പറയും ബ്രഹ്മൻ എഫൽജൻസ് എന്ന് പറയും ഇംഗ്ലീഷിൽ. അപ്പൊ അത് മലയാളത്തിൽ പറയുമ്പോൾ നമ്മൾ ഇങ്ങനെ പറയുമ്പോൾ അത് ബ്രഹ്മൻ പ്രകാശം, ജ്യോതിസ്, വെളിച്ചം, എന്ത് വേണേലും പറയാം. അപ്പൊ പ്രകാശമാണ്, അല്ലെങ്കിൽ ബ്രഹ്മൻ ജ്യോതിസ് എന്നും പറയാം, ഒരു വെളിച്ചം. അപ്പൊ ഭഗവാന്റെ ശരീരത്തിൽ നിന്നും വരുന്നതാണ് അത്. ഇങ്ങനെയുള്ള ആ ഭഗവാന്റെ രൂപത്തെ ആരാധിക്കുന്നവരാരാണ്? അവർക്ക് എന്താ ചിന്ത എന്ന് വെച്ചാൽ ഭഗവാൻ ഒരു അവ്യക്തമാണ്, ഭഗവാനൊരു രൂപമില്ല, ഭഗവാൻ എന്ന് പറഞ്ഞാൽ ഒരു വെളിച്ചം മാത്രമാണ്, ഭഗവാൻ എന്ന് പറഞ്ഞാൽ ഒരു ജ്യോതിസ് അല്ലെങ്കിൽ ഒരു ചൈതന്യം മാത്രമാണ്, ഭഗവാന് ഒരു വ്യക്തമായ രൂപമില്ല എന്ന് വിചാരിക്കുന്ന ആൾക്കാരാണ് ഈ രീതിയിൽ ഭഗവാനെ ആരാധിക്കുന്നത്. അതായത് ഒരു ജ്യോതിസിന്റെ രൂപത്തിൽ അല്ലെങ്കിൽ ഒരു ചൈതന്യത്തിന്റെ രൂപത്തിൽ ഭഗവാനെ ആരാധിക്കാൻ ഇഷ്ടപ്പെടും ഉള്ളവര്. ആ വെളിച്ചത്തിലേക്ക് അവർ ഈ കർമ്മങ്ങളെല്ലാം ചെയ്ത് എന്താണ് അവർ ആ വെളിച്ചത്തിലേക്ക് ലയിക്കാനാണ് അവർ നോക്കുന്നത്. ആ വെളിച്ചത്തിലേക്ക് ലയിക്കുമ്പോൾ അവർക്ക് എന്താണ് കിട്ടുന്നത്? ഒരു മോക്ഷം കിട്ടും. അതെന്താണ്? സായുജ്യമുക്തി. അതായത് സായുജ്യ മോക്ഷം എന്ന് പറയും നമ്മൾ. സായുജ്യമുക്തിയാണ് അവർക്ക് കിട്ടുന്നത്. അപ്പൊ മുക്തികളിൽ വെച്ച് 5 തരം മുക്തികളുണ്ട്. ഏതാണ്? സായുജ്യമുക്തി ഇപ്പൊ ഞാൻ പറഞ്ഞത്. അതായത് ഈ വെളിച്ചത്തിലേക്ക് ലയിക്കുന്നത് അല്ലെങ്കിൽ ആ ചൈതന്യത്തിലേക്ക് ലയിക്കുന്ന മുക്തി സായുജ്യമുക്തി. അത് ഭഗവാന്റെ വെളിച്ചമാണ്, ശരീരത്തിന്റെ വെളിച്ചം. പിന്നീട് 4 മുക്തി ഏതാണ്? സാലോക്യമുക്തി, സാരൂപ്യമുക്തി, പിന്നെ എന്താ പറയാ സാമീപ്യമുക്തി, സാഷ്ടി. ഇത് 4 തരം മുക്തികളാണ്. അപ്പൊ ഈ 5 മുക്തികളിലും വെച്ച് ഈ 4 ഞാൻ പറഞ്ഞത് എന്താ പറയുക ശാശ്വതമായ മുക്തിയാണ്. പക്ഷെ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ സായുജ്യമുക്തി, അത് ശാശ്വതമായ മുക്തിയല്ല. അതായത് ആ വെളിച്ചത്തിലേക്ക് ലയിക്കുന്ന മുക്തി അത് ശാശ്വതമല്ല. സായുജ്യമുക്തി ശാശ്വതമല്ല. ബാക്കി സാലോക്യ, സാരൂപ്യ, സാമീപ്യ, സാഷ്ടി അത് ശാശ്വതമായ മുക്തികളാണ്. അപ്പൊ ഇത് ആദ്യത്തെ ഘട്ടം, ഒരു ഭഗവാനെ നമ്മൾ മനസ്സിലാക്കുന്ന ആദ്യത്തെ ഘട്ടം. രണ്ടാമത്തെ ഘട്ടത്തിൽ എന്താ നമ്മൾ കാണുന്നത്? ഭഗവാനെ രൂപത്തിൽ കാണുന്നു. എന്താണ് രൂപം? അത് ചതുർഭുജാധാരി. ചതുർഭുജ എന്ന് പറഞ്ഞാൽ, ചതുർ എന്ന് പറഞ്ഞാൽ 4, ഭുജ എന്ന് പറഞ്ഞാൽ കൈകള്. അപ്പൊ 4 കൈകൾ കാണുന്നുണ്ട് നമ്മൾ, അല്ലെ? ആ 4 കൈകളിൽ എന്താണുള്ളത്? ശംഖ്, ചക്ര, ഗദ, പദ്മ, അല്ലെ? 4 ഉണ്ട്. ശംഖ്, ചക്ര, ഗദ, പദ്മ ഉണ്ട്. അപ്പൊ ഈ 4 കൈകളുള്ള ആ ഭഗവാനെ നമ്മൾ എന്താ പറയാ? ആ രൂപത്തിലുള്ള ഭഗവാന്റെ രൂപം എന്താണ്? അത് നമ്മൾ പരമാത്മാ രൂപം എന്ന് പറയും. ഈ പരമാത്മ എന്താണ്? എല്ലാവരുടെയും, അതായത് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാ ചരാചരങ്ങളിലും ഭഗവാൻ ഈ രൂപത്തിലാണ് ഉള്ളിൽ വസിക്കുന്നത്. എല്ലാവരുടെ ഹൃദയത്തിൽ ഭഗവാൻ ഈ രൂപത്തിലാണ് വസിക്കുന്നത്. ഏത് രൂപത്തിൽ? ചതുർഭുജാധാരിയായ പരമാത്മാ രൂപത്തിലാണ് ഭഗവാൻ എല്ലാവരുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ വസിക്കുന്നത്. ഇത് ഒന്നും കൂടി മെച്ചപ്പെട്ട ഒരു അറിവാണ് ഭഗവാന്റെ. അതായത് ആദ്യത്തെ നമ്മൾ പറഞ്ഞു ഭഗവാൻ എന്ന് പറഞ്ഞാൽ
ഒരു അവ്യക്ത രൂപമാണ്, വെറും ഒരു വെളിച്ചമാണ്, ഒരു ചൈതന്യം എന്ന് മനസ്സിലാക്കുന്നത് ആദ്യത്തെ ഘട്ടം. ഇത് രണ്ടാമത്തെ ഘട്ടം എന്ന് പറഞ്ഞാൽ ഒന്നും കൂടി ഉയർന്ന തലത്തിൽ ചിന്തിക്കുന്നു. അപ്പൊ ഭഗവാനെ ഹൃദയത്തിലുള്ള ആ പരമാത്മാഭാവത്തിൽ ധ്യാനിക്കുന്നതാണ്. ഇത് സാധാരണമായിട്ട് ആരാണ് ചെയ്യുന്നത്? യോഗികൾ. ആ യോഗികൾ ധ്യാനത്തിലൂടെ അല്ലെങ്കിൽ തപസ്സിലൂടെ അവർ ധ്യാനം ചെയ്ത് തപസ് ചെയ്ത് ഹൃദയത്തിലുള്ള ചതുർഭുജാധാരിയായിട്ടുള്ള പരമാത്മാവിനെ ചിന്തിച്ചുകൊണ്ട് അവര് ആ ഭഗവാന്റെ അടുത്തേക്ക് എത്താൻ നോക്കും. അപ്പൊ അങ്ങനെ എത്തുമ്പോൾ അത് ഒരുപാട് സമയമെടുക്കും. ഇത് ഒരുപാട് ബുദ്ധിമുട്ടുള്ള വഴിയാണ്. അപ്പൊ ഒരുപാട് സമയമെടുക്കും. കുറേ വർഷം വേണം അവർക്ക് അതിലേക്ക് എത്തിപ്പെടാൻ. ഇതും ഒരു ട്രബിൾസം എന്ന് നമ്മൾ പറയില്ലേ, ഒരു ദുഷ്കരമായ ഒരു പ്രക്രിയയാണ്. പക്ഷേ ഈ ഫസ്റ്റ് സ്റ്റേജിൽ നിന്നും കുറച്ച് മെച്ചപ്പെട്ട മനസ്സിലാക്കലാണ്, അറിവാണിത്. അപ്പൊ ആദ്യത്തെ ഘട്ടം കഴിഞ്ഞു, രണ്ടാമത്തെ ഘട്ടം കഴിഞ്ഞു. പിന്നെ മൂന്നാമത്തെ എന്താണ് നമുക്ക് ചിത്രത്തിൽ കാണുന്നത്? ശ്രീകൃഷ്ണ ഭഗവാൻ. എങ്ങനെയാണ് കാണുന്നത് ഭഗവാൻ? ഭഗവാന്റെ ആ രൂപം എന്താണ്? നമുക്കത് നന്നായിട്ട് കാണാൻ പറ്റും. അതിനെന്താ പറയാ നമ്മള്? ശ്യാമസുന്ദര രൂപം. മൂന്നാമത്തെ കാണുന്നത് എന്താണ്? നമ്മൾ ശ്യാമസുന്ദര രൂപം. അതായത് ദ്വിഭുജ. ചതുർഭുജ എന്ന് പറഞ്ഞാൽ 4 കൈ, ദ്വിഭുജ എന്ന് പറഞ്ഞാൽ 2 കൈകളോടുകൂടി. അപ്പൊ ഭഗവാൻ ഇവിടെ എന്താണ്? ഓടക്കുഴൽ പിടിച്ചിട്ടിരിക്കുന്നു. 2 കൈകളാണ് ഭഗവാന്, അല്ലെ? എന്തൊരു സുന്ദരമായ രൂപമാണിത്. ആ രൂപത്തിൽ ഭഗവാൻ എന്താണ്? 3 ചെരിവുകൾ, അല്ലെ? ഭഗവാന് ആ 3 സ്ഥലത്ത് വളവുകളുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഭഗവാനെ ത്രിഭംഗി എന്ന് പറയും. ത്രിഭംഗി. ആ ത്രിഭംഗി എന്ന് പറഞ്ഞാൽ ത്രിഭംഗി ഭാവത്തിലാണ് ഭഗവാൻ നിൽക്കുക. നമ്മൾ ശ്രീകൃഷ്ണനെ കണ്ടിട്ടില്ലേ, അല്ലെ? എന്താ പറയാ, 3 സ്ഥലത്ത്, അതായത് ആ കഴുത്തിന്റെ അവിടെ ഒരു എന്താ പറയാ ഒടിവുണ്ടായിരിക്കും, ചെരിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കും. പിന്നെ ആ നടുഭാഗത്ത്, പിന്നെ ആ പാദങ്ങൾ, അല്ലെ? അപ്പൊ ഇങ്ങനെ 3 സ്ഥലത്ത് ഭഗവാൻ ആ ഒരു എന്താ പറയാ ചെരിഞ്ഞ ഒരു പോസിലാണ് ഭഗവാൻ നിൽക്കുക എപ്പോഴും. അപ്പൊ ഇത് 3 സ്ഥലത്ത് എന്താ പറയാ വളവുകളുള്ള ഈ രൂപത്തെ നമ്മൾ എന്ത് പറയും? ശ്യാമസുന്ദര രൂപം അല്ലെങ്കിൽ ത്രിഭംഗി ഭാവം. ഇതാണ് ഭഗവാന്റെ ഒറിജിനൽ ആയിട്ടുള്ള രൂപം. അതാണ് ശാശ്വതമായ ഭഗവാൻ. ഈ രൂപത്തിൽ എവിടെയാ വസിക്കുന്നത്? ഗോലോക വൃന്ദാവനം. അത് വൈകുണ്ഠങ്ങളിലും മുകളിലുള്ള ഒരു സ്ഥലമാണ് ഗോലോക വൃന്ദാവനം. അതിലും മുകളിലും ഇനി ഒന്നുമില്ല. അത് ദിവ്യോത്തമ ധാമമാണ് ഭഗവാന്റെ. അവിടെയാണ് ശ്രീകൃഷ്ണ ഭഗവാൻ ഈ ദ്വിഭുജാധാരി രൂപത്തില് അവിടെ വസിക്കുകയാണ് ഭഗവാൻ. ഗോലോക വൃന്ദാവനത്തിൽ ഇങ്ങനെയാണ് ഭഗവാനെ കാണാം. അപ്പൊ ഇത് ലാസ്റ്റ് സ്റ്റേജ് ആണ്. ഫസ്റ്റ് സ്റ്റേജ് എന്ത് പറഞ്ഞു? വെളിച്ചമാണെന്ന് വിചാരിക്കുന്ന അവ്യക്തഭാവം. പിന്നീട് വ്യക്തഭാവത്തിൽ, അതായത് 4 കൈകളോടുകൂടിയ ഹൃദയത്തിൽ വസിക്കുന്ന പരമാത്മാഭാവം. മൂന്നാമത്തേത് ശ്യാമസുന്ദരനായ ദ്വിഭുജാഭാവം. ഭഗവാനെ ദ്വിഭുജാധാരിയായിട്ട് ഭഗവാന്റെ ആ വ്യക്തമായ ആ രൂപത്തെ ആരാധിക്കുന്നതാണ് മൂന്നാമത്തേത്. ഇങ്ങനെയാണ് നമ്മൾ ഭഗവാനെ മനസ്സിലാക്കുന്ന 3 ഘട്ടങ്ങൾ. മനസ്സിലായോ? ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ. 3 ഘട്ടങ്ങളാണ്. ഇപ്പൊ നമ്മൾ ഒരു ഉദാഹരണത്തിലൂടെ അതിനെ നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ നമ്മൾ പറഞ്ഞു ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ, അല്ലെ? അപ്പൊ എങ്ങനെ മനസ്സിലാക്കി? ഇപ്പൊ സൂര്യൻ. ഇപ്പൊ നമുക്ക് സൂര്യൻ ഉദിക്കുന്നുണ്ട്, അല്ലെ? നമുക്ക് എല്ലാവർക്കും സൂര്യനെ അറിയാം. സൂര്യനെ എങ്ങനെ അറിയാം? നമുക്ക് സൂര്യന്റെ ആ വെളിച്ചം വരുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, അല്ലെ? സൂര്യോദയം ഉണ്ടാവും. അപ്പൊ സൂര്യൻ ഉണ്ടെന്ന് നമുക്കറിയാം. പക്ഷേ ഇതിപ്പോ എങ്ങനെ നമ്മൾ പറയാന്ന് വെച്ചാല്, ഇപ്പൊ നമ്മൾ ചിന്തിക്കുകയാണ് സൂര്യൻ എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, വെറും വെളിച്ചം മാത്രമാണ് എന്ന് ചിന്തിക്കുകയാണെങ്കിൽ അത് ആദ്യത്തെ ഘട്ടം. അതായത് നമ്മൾ പറഞ്ഞില്ലേ സായുജ്യ, അതായത് നമ്മൾ പറഞ്ഞില്ലേ ബ്രഹ്മ ജ്യോതിസ് എന്ന് പറഞ്ഞില്ലേ, അതുപോലെ ഇപ്പൊ സൂര്യൻ എന്ന് പറഞ്ഞാൽ എന്താണ്? വെറും ഒരു വെളിച്ചം മാത്രം എന്ന് പറയുന്നത്. പക്ഷേ കുറച്ചും കൂടി മുന്നോട്ട് ചിന്തിക്കുകയാണെങ്കിൽ നമ്മൾ സൂര്യൻ വെറും വെളിച്ചം മാത്രമല്ല, സൂര്യന് ഉപരിതലവും ഉണ്ട്. അതായത് സൺ ഡിസ്ക് എന്ന് പറയും, സൺ സർഫേസ്. നമ്മൾ അത് പറയും ഇംഗ്ലീഷില് സൺ ഡിസ്ക് അല്ലെങ്കിൽ സൺ സർഫേസ് എന്ന് പറയും. അപ്പൊ സൂര്യൻ വെറും വെളിച്ചം മാത്രമല്ല, സൂര്യന് ഉപരിതലവും ഉണ്ട് എന്ന് ചിന്തിക്കുന്നത് കുറച്ചും കൂടി അഡ്വാൻസ് ആയിട്ടുള്ള ചിന്താഗതി. അപ്പൊ കുറച്ചുകൂടി മുന്നോട്ട് ചിന്തിക്കുകയാണ് നമ്മൾ. രണ്ടാമത്തെ സ്റ്റേജ്. പിന്നീട് നമ്മൾ മനസ്സിലാക്കുകയാണ് സൂര്യൻ വെറും വെളിച്ചം മാത്രമല്ല, സൂര്യന് ഉപരിതലവും ഉണ്ട്. പിന്നെ പോരാത്തതിന് സൂര്യൻ എന്തുണ്ട്? സൂര്യഗ്രഹമുണ്ട്. മൂന്നാമത്തെ ചിത്രത്തിൽ നമുക്ക് കാണാം. അവിടെ ആരാ കാണുന്നത്? അത് സൂര്യദേവനാണ്. സൂര്യദേവൻ ഒരു പേരുണ്ട്. എന്താണ് സൂര്യദേവന്റെ പേര്? വിവസ്വൻ. അപ്പൊ ഈ വിവസ്വൻ എന്നാണ് സൂര്യദേവനെ നമ്മൾ വിളിക്കുക. അപ്പൊ ഈ സൂര്യദേവന്റെ ഒരു ഗ്രഹമുണ്ട്. ആ ഗ്രഹത്തിൽ സൂര്യദേവൻ വസിക്കുന്നുണ്ട്. സൂര്യന് ഒരു പേരുണ്ട്, വിവസ്വൻ. ഇതാണ് ശരിയായ മനസ്സിലാക്കൽ. അല്ലാതെ സൂര്യൻ എന്ന് പറഞ്ഞ വരും വെളിച്ചം എന്ന് വിചാരിക്കുമ്പോൾ അത് ആദ്യത്തെ മനസ്സിലാക്കലാണ്. അല്ലാതെ സൂര്യന് വെളിച്ചം മാത്രമല്ല, കുറച്ച് സൂര്യന് ഉപരിതലവും ഉണ്ട് എന്ന് ചിന്തിക്കുന്നത് രണ്ടാമത്തെ മനസ്സിലാക്കൽ. പിന്നെ അല്ല, സൂര്യൻ എന്ന് പറഞ്ഞ സൂര്യന് ഒരു ഗ്രഹമുണ്ട്. ആ ഗ്രഹത്തിൽ സൂര്യൻ വസിക്കുന്നുണ്ട്, സൂര്യദേവനുണ്ട്. അവിടെ ചെന്നാൽ നമുക്ക് സൂര്യദേവനെ കാണാം എന്നുള്ള ആ ചിന്താഗതി, അതാ മനസ്സിലാക്കലാണ് അവസാനത്തെ മനസ്സിലാക്കൽ. ഇതേപോലെയാണ് നമ്മൾ ഭഗവാൻ ഒരു വെളിച്ചം എന്ന് മനസ്സിലാക്കുന്നു. പിന്നെ ഭഗവാൻ എല്ലാവരുടെ ഹൃദയത്തിൽ വസിക്കുന്നു, ഏത് ചതുർഭുജാധാരിയായ പരമാത്മാ രൂപത്തിൽ എന്ന് മനസ്സിലാക്കുന്നത് രണ്ടാമത്തെ മനസ്സിലാക്കൽ. പിന്നെ ഭഗവാൻ ദ്വിഭുജാധാരിയായിട്ട് ഭഗവാൻ ഒരു ഗോലോക വൃന്ദാവനം എന്നുള്ള ധാമമുണ്ട്, അങ്ങനെ മനസ്സിലാക്കുന്നതാണ്
അവസാനത്തിൽ മനസ്സിലാക്കുക. അതാണ് ലാസ്റ്റ് സ്റ്റേജ്. ഇങ്ങനെ 3 ഘട്ടങ്ങളാണ് നമ്മൾ ഭഗവാനെ മനസ്സിലാക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഞാൻ സ്ലോ ആണോ? ഇനി കുറച്ചുകൂടി സ്ലോ പോണോ? ഓക്കെ അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഇവിടെ നമുക്ക് എന്താ കാണുന്ന ഈ ചിത്രത്തില്? ശ്രീകൃഷ്ണ ഭഗവാൻ നടുവിൽ മധ്യത്തിൽ നിൽക്കുന്നു അല്ലെ. ഇവിടെ സൗന്ദര്യം, സമ്പത്ത്, കീർത്തി, ശക്തി, ജ്ഞാനം, വൈരാഗ്യം എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ നമുക്ക് കാണാണ്ട്. അപ്പൊ ഇതെന്താണ്? ഇവിടെ നമ്മള് ഈ ഭഗവത്ഗീത മുഴുവനും നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ അർജുന ഉവാച, ധൃതരാഷ്ട്ര ഉവാച, സഞ്ജയ ഉവാച ഇങ്ങനെയൊക്കെ നമ്മൾ പറയുന്നു, പേരെടുത്ത് പറയുന്നുണ്ട്. പക്ഷെ എവിടെയും നമുക്ക് ഭഗവത്ഗീതയില് ശ്രീകൃഷ്ണ ഉവാച എന്ന് കേൾക്കില്ല, കാണില്ല. കാരണം എന്താണ്? ശ്രീകൃഷ്ണനെ നമ്മൾ ശ്രീകൃഷ്ണ ഉവാച എന്നല്ല പറയാ, ഭഗവാൻ ഉവാച. അപ്പൊ ഈ ഭഗവാൻ എന്നുള്ള ശബ്ദമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പൊ ഈ ചിത്രത്തിൽ നമുക്ക് കാണാം ഭഗവാൻ. എന്താണ് ഭഗവാൻ? ഭഗവാൻ എന്ന് പറയുമ്പോൾ ഭഗ എന്ന് പറഞ്ഞ ഐശ്വര്യങ്ങള്. ഈ കാണുന്ന 6 കാര്യങ്ങൾ ആരിലാണോ പരിപൂർണമായിട്ടും ഉള്ളത് അവരെ നമ്മൾ ഭഗവാൻ എന്ന് വിളിക്കും. ആരെ വിളിക്കുക ഭഗവാൻ എന്ന്? ഈ 6 കാര്യങ്ങൾ, അതായത് സൗന്ദര്യം, സമ്പത്ത്, കീർത്തി, ശക്തി, ജ്ഞാനം, വൈരാഗ്യം. ഈ 6 കാര്യങ്ങൾ ആരിലാണോ പരിപൂർണമായിട്ടുണ്ടാവുക അവരെ നമ്മൾ ഭഗവാൻ വിളിക്കും. ഈ ഭഗവാൻ എന്ന വാക്കിനെ ആരാണ് നിർവചിച്ചിട്ടുള്ളത്? അതാരുമല്ല, പരാശരമുനി. ആരാണ്? പരാശരമുനി. ഈ പരാശരമുനി ആരാണ്? വേദവ്യാസൻ. നമ്മൾ ഇന്നലെ പറഞ്ഞു അല്ലെ, സഞ്ജയന് ഒരു ദിവ്യ ചക്ഷുസ് കൊടുത്തു, ദിവ്യ നേത്രം കൊടുത്തു, അതുകൊണ്ട് കൊട്ടാരത്തിൽ ഇരുന്ന് കാണാൻ പറ്റി എന്നൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പൊ ആരാണത്? വേദവ്യാസൻ അല്ലെ. ആ വേദവ്യാസന്റെ അച്ഛനാണ് പരാശരമുനി. അപ്പൊ ആ പരാശരമുനിയാണ് ഈ ഭഗവാൻ എന്ന സംസ്കൃത ശബ്ദത്തെ നിർവചിച്ചിട്ടുള്ളത്. ആരാണ്? പരാശരമുനി. കാരണം നമുക്കിപ്പോ പല ആൾക്കാരെയും കാണാം അല്ലെ. പല ആൾക്കാർക്കും നമുക്ക് എന്താ, ഒരുപാട് സമ്പത്തുള്ളവരെ നമുക്ക് കാണാം, പിന്നെ കുറെ പേര് ഒരുപാട് കീർത്തി നേടിയവരെയൊക്കെ നമുക്ക് കാണാം, ഒരുപാട് അതിശക്തമായിട്ട് എന്താ പറയുക, അതിശക്തരായ ആൾക്കാരെ നമുക്ക് കാണും, ഒരുപാട് സൗന്ദര്യമുള്ളവരെ നമുക്ക് കാണാം. പക്ഷെ എല്ലാവർക്കും ഈ 6 ഗുണങ്ങളും പരിപൂർണതയിൽ ഉണ്ടാവില്ല. ഏതെങ്കിലും ഒന്നുണ്ടാവും, അല്ലാന്നുണ്ടെങ്കിൽ 2 ഉണ്ടാവാം, 3 ഉണ്ടാവാം. പക്ഷെ ഈ 6 കാര്യങ്ങളും പരിപൂർണമായിട്ടും ആരിലും ഉണ്ടാവില്ല. അവരെയാണ് നമ്മൾ ഭഗവാൻ വിളിക്കുക. അതുകൊണ്ടാണ് ഭഗവാൻ, ശ്രീകൃഷ്ണനെ നമ്മൾ എന്താ വിളിക്കുക? ഭഗവാൻ. ഈ ഭഗവാൻ എന്നുള്ള വാക്ക് ശ്രീകൃഷ്ണന് നമ്മൾ അപ്ലൈ ചെയ്യുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഈ പറയുന്ന 6 കാര്യങ്ങൾ ഭഗവാനിൽ പരിപൂർണമാണ്. ബാക്കി ആരിലും നമുക്ക് ഈ 6 കാര്യങ്ങളും പരിപൂർണമായിട്ട് കാണാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഈ വാക്ക് ഭഗവാനെ നമ്മൾ ഉപയോഗിക്കുക. പിന്നെ ഭഗവാൻ എവിടുന്ന ശ്ലോകം തുടങ്ങിയത്? 2:2 അല്ലെ. 2-ാമത്തെ അധ്യായത്തില് 2-ാമത്തെ ശ്ലോകം ഭഗവാൻ പറഞ്ഞു, കുതസ്ത്വാ കശ്മലമിതം എന്ന് ചോദിച്ചു. അതായത് നിനക്ക് എവിടുന്ന് വന്നു വിട്ടു ഈ മാലിന്യം അർജുന എന്ന് ചോദിച്ചു ഭഗവാൻ. അപ്പോ ഈ അർജുനൻ പറയാണ്, ഭഗവാനോട് അർജുനൻ സംസാരിക്കുന്നതാണ് 2.7 ശ്ലോകത്തിൽ. നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. ഈ ശ്ലോകത്തിൽ എന്താ ഒരു പ്രത്യേകത എന്ന് വെച്ചാല്, ഭഗവാന്റെയും അർജുനന്റെ ഒരു ബന്ധം എന്തായിരുന്നു നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ. എന്താ പറയാ, അവർ രണ്ടുപേരും മിത്രങ്ങളായിരുന്നു അല്ലെ. മിത്രമായിരുന്ന ആ ബന്ധം ഇപ്പോ മാറുകയാണ്. ഈ ശ്ലോകത്തിൽ ഇവിടുന്ന് അങ്ങോട്ട് അവർ രണ്ടുപേരുടെയും ബന്ധം മാറാണ്. അതായത് അവർ രണ്ടുപേരും മിത്രങ്ങളായിരുന്നു, ഇപ്പൊ ഇവിടെ ഗുരു ശിഷ്യരായിട്ട് ആവാൻ പോവാണ്. അപ്പോ അർജുനൻ ഈ ശ്ലോകത്തിലൂടെ ഭഗവാനെ ഗുരുവായിട്ട് സ്വീകരിക്കാൻ പോവാണ്. അപ്പോ അർജുനൻ ശിഷ്യനാകാൻ പോവാണ്, ഭഗവാൻ ഗുരുവിന്റെ സ്ഥാനത്ത് നിൽക്കാൻ പോവാണ്. അപ്പൊ അത് നമുക്ക് മനസ്സിലാക്കാം, ആ ബന്ധം മാറുന്നത് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ അർജുനൻ പറയാണ്, कार्पण्यदोषो वहत स्वभावः पृच्छामि त्वां धर्मसम्मूढचेताः यच्छ्रेयस्यान्निश्चितं ब्रूहि तन्मे शिष्यस्तेऽहं शाधि मां त्वां प्रपन्नम्. ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് കൃത്യനിർവഹണത്തെ പറ്റി ഒന്നും വ്യക്തമാകുന്നില്ല. ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചതെന്ന് പറഞ്ഞു തരണം. ഉദാഹരണം പറയുന്നേ അർജുനൻ പറയാണ്. അർജുനൻ എന്താ പറയുന്നേ? ദൗർബല്യം കൊണ്ട്. അതായത് അർജുന ദൗർബല്യം എന്താണ്? നല്ല മനസ്സിന്റെ ഉടമസ്ഥനായതുകൊണ്ടാണ് സംഭവിക്കുന്നത്. അതായത് എതിർപക്ഷത്ത് നിൽക്കുന്നവരൊക്കെ എന്റെ ഗുരുസ്ഥാനത്തുള്ളവരും അച്ഛന്റെ സ്ഥാനത്തുള്ളവരൊക്കെ ആണല്ലോ, എന്റെ ബന്ധുമിത്രാദികളാണ്, കുടുംബക്കാരാണ്, സഹോദരങ്ങളാണെന്നൊക്കെ ചിന്തിച്ചിട്ട് ഒരു വിഷമം വരികയാണ്. അപ്പോ ആ ദൗർബല്യം കൊണ്ട് ഇപ്പൊ എനിക്ക് എന്താ? ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ടു. ആത്മനിയന്ത്രണം അത് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. എനിക്ക് നിർവഹണത്തെ പറ്റി ഒന്നും വ്യക്തമാകുന്നില്ല. അതായത് അപ്പൊ ഒരു അർജുനൻ ഒരു വല്ലാത്തൊരു അവസ്ഥയിലാണ് നിൽക്കുന്നത്, പ്രതിസന്ധിയിലാണ് നിൽക്കുന്നത്. എനിക്കിപ്പോ എന്താ ചെയ്യേണ്ടേ? ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല ഭഗവാനെ. ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചത്? നമുക്കറിയില്ല. പക്ഷെ ഇത് നമുക്കൊരു പാഠമാണ്.
കാരണം അർജുനൻ ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഈ സ്വന്തം തീരുമാനം എടുത്തില്ല. അർജുനൻ എന്താ ചെയ്തേ? അർജുനൻ ഉടനടി ഭഗവാനെ, അതുവരെ മിത്രനായിരുന്ന ആ ഭഗവാനെ ഗുരുവായി സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ജീവിതത്തിലും പ്രതിസന്ധികൾ വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമുക്കൊരു ഗുരു ഉണ്ടായിരിക്കണം. ജീവിതത്തിനെ നമ്മളെ എന്താ പറയാ, നല്ല വഴിക്ക് നയിക്കാനായിട്ട് ഒരു ഗുരുവിന്റെ ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ മിത്രനായിട്ട് പോലും ഭഗവാനെ ഗുരുവായിട്ട് സ്വീകരിക്കുകയാണ്. കാരണം എന്താന്ന് വെച്ചാല്, നമുക്ക് എന്തെങ്കിലും ഒരു ജ്ഞാനം നേടണമെങ്കിൽ നമുക്ക് ഒരു ഗുരു ഉണ്ടായിരിക്കണം നമ്മുടെ ജീവിതത്തിൽ. അല്ലെങ്കിൽ എന്താ, നമ്മൾ ആ വിനയത്തോടെ നമ്മൾ സമീപിക്കണം. നമ്മൾ ശിഷ്യനായാൽ മാത്രമേ നമുക്ക് ഗുരുവിൽ നിന്നും ആ ജ്ഞാനം നമുക്ക് നേടിയെടുക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നമുക്ക് എന്താ പറയാ, അഹംഭാവം ഉണ്ടായിരിക്കും, നമുക്ക് ഒരുപാട് അഹങ്കാരം ഉണ്ടായിരിക്കും. അപ്പൊ നമുക്ക് ആ ജ്ഞാനം ശരിയായ രീതിയിൽ നമുക്ക് ലഭിക്കുകയില്ല. അപ്പൊ ഇവിടെ ആ മിത്രനായ ഭഗവാനെ അർജുനൻ എന്താ പറയുന്നത്? ഗുരുവായിട്ട് കാണുകയാണ്. അപ്പൊ പറയാണ്, ഈ അവസ്ഥയിൽ എനിക്ക് എന്ത് യോജിച്ചതാണെന്ന് പറഞ്ഞു തരണം. എന്നിട്ട് പറയാണ്, ഞാൻ ഇപ്പോൾ അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ്, ദയവായി ഉപദേശം തന്നാലും. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നത് നോക്കൂ. അർജുനൻ എന്താ ചെയ്യുന്നത്? അർജുനൻ താഴെ ഇരിക്കുകയാണ്. അർജുനൻ എന്താ ചെയ്യുന്നത്? താഴെ ഇരിക്കുകയാണ്, അല്ലെ? അതാണ് ഒരു ശിഷ്യന് വേണ്ടുന്ന ഒരു ക്വാളിറ്റി, അല്ലെങ്കിൽ ആ ഒരു യോഗ്യത എന്താണ്? താഴെ ഇരിക്കണം. അതായത് ഗുരുവിനെ ഗുരുസ്ഥാനത്ത് വെച്ച് നമ്മൾ അത്രയും വിനയത്തോടെ മുട്ടുകുത്തി ഇരിക്കുകയാണ് അർജുന. ആ മിത്രഭാവം മാറി ഇപ്പൊ ശിഷ്യന്റെ ഭാവത്തിലാണ്, ഗുരുവായിട്ടാണ് ഭഗവാനെ കാണുന്നത്. അപ്പൊ നമുക്ക് എന്തെങ്കിലും ജ്ഞാനം വേണമെങ്കിൽ ഈ ഒരു വിനയം വേണം. വിനയത്തോട് മാത്രമേ നമുക്ക് ജ്ഞാനം നേടാൻ കഴിയുകയുള്ളൂ. അത് കാണിച്ചു തരാണ് ഈ ശ്ലോകത്തിലൂടെ. ഇപ്പൊ ചോദിക്കുകയാണ്, എനിക്ക് ഇപ്പൊ ശരണം പ്രാപിച്ചു ഞാൻ അങ്ങയെ, ഇപ്പൊ എനിക്ക് ദയവായി ഉപദേശം നൽകൂ. അപ്പൊ ഇവിടുന്ന് ഭഗവാൻ ഉപദേശങ്ങൾ തുടങ്ങാണ്. അതായത് ഭഗവത്ഗീതയുടെ യഥാർത്ഥമായ ഗീതോപദേശം ഇവിടുന്ന് തുടങ്ങാണ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഈ ശ്ലോകമാണ് 2:13. ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജരാ തഥാ ദേഹാന്തര പ്രാപ്തി ധീരസ്തത്ര ന മുഹ്യതി. ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഈ എന്താ പറയാ, പരിണാമത്തെ പറ്റി സംഭ്രമം ഉണ്ടാവില്ല. ഇവിടെ എന്താ പറയുന്നത്? അതായത് ഇവിടെ പറയാണ്, ശരീരസ്ഥനായ ആത്മാവ്. ഇപ്പൊ നമുക്കൊരു നല്ലൊരു കാര്യം മനസ്സിലാവാണ്. അതായത് നമ്മൾ പറഞ്ഞില്ലേ, ജ്ഞാനം. എന്താണ് ജ്ഞാനം? ആത്മാവും ശരീരത്തിന്റെ ഒരു ജ്ഞാനം കിട്ടാണ്. ഇപ്പോ എന്താണ്? നമ്മൾ ഈ കാണുന്ന ശരീരമല്ല. നമ്മളിപ്പോ എല്ലാരും നിങ്ങൾ ആരാന്ന് ചോദിച്ചാൽ നമ്മൾ എന്താ പറയാ? ഞാൻ ഒരു സ്ത്രീ എന്ന് ഞാൻ വിചാരിക്കുന്നു, മറ്റുള്ള ഒരു പുരുഷൻ എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ ഈ ശരീരത്തിൽ നിന്നാണ് നമ്മൾ ഐഡന്റിഫൈ ചെയ്യുന്നത്, അല്ലേ? നമ്മൾ തിരിച്ചറിയുന്നത് എങ്ങനെയാണ്? നമുക്ക് കിട്ടിയ ആ ശരീരത്തിൽ നിന്നാണ് നമ്മൾ തിരിച്ചറിയുന്നത്. അപ്പോ നമ്മൾ നമ്മുടെ പേര് പറയും, അല്ലെ? ഞാൻ ഇന്നതാണ്, ഞാൻ സ്ത്രീയാണ്, എന്റെ പേര് ഇതാണെന്നൊക്കെ നമ്മൾ പറയും. പക്ഷെ അതല്ല. അതാണ് യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. നമ്മൾ ഈ ശരീരമല്ല. കാരണം നമ്മൾ എന്താണ്? നമ്മൾ ആത്മാക്കളാണ്. ബേസിക്കലി എന്താണ്? നമ്മൾ ഒരു ആത്മാവാണ്. ആ ആത്മാവിന് പ്രവർത്തിക്കാൻ ഒരു ശരീരം വേണം. അതാണ് ഈ നമ്മൾ കാണുന്ന ശരീരം. എന്താണ്? ആത്മാവിന് പ്രവർത്തനത്തിന് ഒരു ശരീരം വേണം. അതാണിത്. അത് ഏത് ശരീരമായാലും ശരി. ഇപ്പൊ നമ്മൾ ഒരു പൂച്ചയെ കാണുമ്പോഴും, ഒരു നായയെ കാണുമ്പോഴും, ഒരു ആനയെ കാണുമ്പോഴും, എന്ത് കാണുമ്പോഴും, ഒരു ജലചര അല്ലെങ്കിൽ ഒരു മീനിനെ കാണുമ്പോഴും, അപ്പൊ അവർക്കൊക്കെ ഒരു ശരീരമുണ്ട്, അല്ലെ? ആ ഓരോ ശരീരം എങ്ങനെയാ കിട്ടിയിട്ടില്ല? അതിന്റെ ഉള്ളിലൊക്കെ ആരുണ്ട്? ആത്മാവുണ്ട്. എല്ലാത്തിന്റെയും ശരീരത്തിന്റെ ഉള്ളിൽ ആത്മാവുണ്ട്. അപ്പൊ ആത്മാവിന് പ്രവർത്തിക്കാൻ ഒരു ശരീരം വേണം. അത് ഏതായാലും കുഴപ്പമില്ല. അത് മനുഷ്യന്റെ ആവണമെന്നില്ല, അത് മൃഗത്തിന്റെ ആയാലും പക്ഷിയുടെ ആയാലും ഒരു ശരീരം വേണം, അത്രമാത്രം. അപ്പൊ ഇവിടെ ശരീരസ്ഥനായ ആത്മാവ്, അതായത് ആത്മാവ് ഒരു ശരീരത്തിൽ ചെന്നിരിക്കുകയാണ്. അത് ഏത് ശരീരമായാലും. അപ്പൊ ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്ക് പിന്നെ വാർദ്ധക്യത്തിലേക്ക് കടക്കുന്നത് പോലെ. ഇപ്പൊ നമുക്കറിയാം, നമ്മൾ എങ്ങനെയായിരുന്നു? നമ്മുടെ പഴയ ഫോട്ടോസ് ഒക്കെ എടുത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവില്ലേ, അല്ലെ? നമുക്ക് എന്താ പറയാ, എത്രമാത്രം മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, അല്ലെ? എങ്ങനെയാണ്? അപ്പൊ നമ്മൾ മാറിയോ? ഇല്ലല്ലോ. നമ്മൾ അതേ ആള് തന്നെയല്ലേ. അപ്പൊ നമ്മൾ ശരീരമല്ലേ മാറുന്നുള്ളൂ. നമ്മുടെ ശരീരം എന്താണ്? ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്ക് എത്തി, യൗവനത്തിൽ നിന്ന് വാർദ്ധക്യത്തിൽ വരുന്നു. അപ്പൊ ഇങ്ങനെ ഈ ശരീരം മാറുകയാണ്. ഓരോ സമയത്തിന് അനുസരിച്ച് അത് വരികയാണ്. പിന്നെ നമ്മൾ വാർദ്ധക്യത്തിലെത്തും, അല്ലെ? ആ വാർദ്ധക്യത്തിലേക്ക് എത്തും, അവസാനം നമ്മൾ മരണപ്പെടും. അപ്പൊ ഇങ്ങനെയാണ് ആ യൗവനത്തിലും ബാല്യത്തിലും വാർദ്ധക്യത്തിലും എല്ലാം എത്തി നമ്മൾ അവസാനം മരണപ്പെടുകയാണ്. പക്ഷെ ഇതൊക്കെ എന്താണ്? ശരീരത്തിന്റെ മാറ്റങ്ങളാണ്. പക്ഷെ അതിന്റെ ഉള്ളിലൊരു ആത്മാവുണ്ട്. ആ ആത്മാവിന് യാതൊരു മാറ്റവും സംഭവിക്കുന്നില്ല. അപ്പൊ സമചിത്തനായ ഒരാൾക്ക്, സമചിത്തൻ എന്ന് പറഞ്ഞാല് അത് സുഖമാവട്ടെ ദുഃഖമാവട്ടെ ഏതൊരു അവസ്ഥയിലും യാതൊരു മാറ്റവും കൂടാതെ ആ വ്യക്തി അതിനെ സ്വീകരിക്കും. അതാണ് സമചിത്ത എന്ന് പറഞ്ഞത്. അപ്പൊ സമചിത്തനായ ഒരാൾക്ക്, ധീരനായ ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമം ഉണ്ടാകില്ല. പരിണാമം എന്താണ്? അതായത് ഒരാൾ മരിച്ചു പോകുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഓക്കെ, ആ ഒരാൾ മരണപ്പെടുമ്പോൾ അതിന്റെ ഉള്ളിൽ നിന്ന് ആത്മാവ് പുറത്തു വരികയാണ്. ആത്മാവ് പുറത്തു വന്ന് അത് വേറൊരു ശരീരം സ്വീകരിക്കും. ആ ശരീരം ഉപേക്ഷിച്ച് വേറൊരു ശരീരം സ്വീകരിക്കും. അപ്പൊ അതിലൊന്നും സംഭ്രമം ഉണ്ടാകില്ല. ഇത് ഭഗവാൻ കൊടുക്കാണ് ജ്ഞാനം, ആത്മാവിന്റെ ജ്ഞാനം കൊടുക്കാണ്. ഇപ്പൊ നമ്മൾ പറഞ്ഞു ആത്മാവ് എന്ന്. ഇപ്പൊ ആത്മാവും ജീവാത്മാവും എന്ന് പറഞ്ഞ ഒന്ന് തന്നെയാ.
രണ്ട് പേരായിട്ട് മനസ്സിലാക്കരുത്. ജീവാത്മാവും ഒന്ന് തന്നെയാ, ആത്മാവും എന്ന് പറഞ്ഞാലും ഒന്ന് തന്നെയാ. അപ്പൊ ഈ ആത്മാവ് അല്ലെങ്കിൽ ഈ ജീവാത്മാവിനെ എന്താണ് പ്രവർത്തിക്കാൻ ഒരു ശരീരം വേണം. ഈ ശരീരം എങ്ങനെയാ? ശരീരം എന്തുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്? ഇപ്പൊ നമ്മൾ ഈ കാണുന്ന ശരീരം എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്? ഈ ചിത്രത്തിൽ കാണുന്നത്, അതായത് അഗ്നി, ജലം, ആകാശം, വായു, ഭൂമി. ഇപ്പൊ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലെ? പഞ്ചമഹാഭൂതങ്ങൾ എന്ന് പറയും. ഇതിനെന്താ പറയാ? പഞ്ചമഹാഭൂതങ്ങൾ. അല്ലെങ്കിൽ നമ്മൾ ആ 5 എന്താ പറയാ മേജർ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇത്, പഞ്ചമഹാഭൂതങ്ങൾ. അപ്പൊ ഈ 5 എലിമെന്റ്സ് നമ്മൾ ഗ്രോസ് എലിമെന്റ്സ്, അതായത് ഇത് ജഡവസ്തുക്കളാണ്. എന്താണ് ഇത്? ജഡവസ്തുക്കളാണ്. 5 ജഡവസ്തുക്കൾ കൊണ്ട് നിർമ്മിച്ചതാണ് ഈ ശരീരം. അതുകൊണ്ടാണ് ഈ ശരീരം നഷ്ടപ്പെടുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ മരിക്കുമ്പോൾ ഈ ശരീരം നഷ്ടമാകും അല്ലെ? അത് ഒന്നിൽ ഈ 5 അത് ലീനമായി പോവാണ്. പക്ഷേ അതിന്റെ ഉള്ളിൽ എന്തുണ്ട്? വേറൊരു ശരീരം കൂടി ഉണ്ട്. അതെന്താണ്? സൂക്ഷ്മ ശരീരം. ഇത് നമ്മൾ ഈ പുറത്ത് കാണുന്നത് എന്താണ്? ഇത് ജഡവസ്തുക്കൾ കൊണ്ട് നിർമ്മിച്ച ഗ്രോസ് ബോഡി എന്ന് പറയും നമ്മൾ. അതിന്റെ ഉള്ളിൽ ഒരു സട്ടിൽ ബോഡി ഉണ്ട്, അതായത് സൂക്ഷ്മ ശരീരമുണ്ട്. അത് എന്തുകൊണ്ട് നിർമ്മിച്ചതാണ്? സൂക്ഷ്മ ഘടകങ്ങളുണ്ട്. എന്താണ്? 3 ഉണ്ട്. അതേതാണ്? മനസ്സ്, ബുദ്ധി, പിന്നെ മിഥ്യ അഹങ്കാരം. എന്താണ്? മനസ്സുണ്ട്, ബുദ്ധിയുണ്ട്, മിഥ്യ അഹങ്കാരമുണ്ട്. അപ്പൊ എന്താണ് ഈ മിഥ്യ അഹങ്കാരം എന്ന് നമ്മൾ പറയുന്നത്? അഹങ്കാരമല്ല, മിഥ്യ അഹങ്കാരം. മിഥ്യ എന്ന് പറഞ്ഞാൽ ഫാൾസ്. എന്താണ് ഈ ഫാൾസ്? തെറ്റിദ്ധരിച്ച ഒരു അഹങ്കാരം. അതായത് ഞാൻ ഈ ശരീരമാണ് എന്ന് വിചാരിക്കുന്ന ഒരു അഹങ്കാരമാണ് മിഥ്യ അഹങ്കാരം. ഞാൻ ശരീരമല്ല, ഞാൻ ആത്മാവ് എന്ന് വിചാരിക്കുന്നതാണ് ശരിയായിട്ടുള്ള അഹങ്കാരം. പക്ഷെ അതാണ് മനസ്സും ബുദ്ധിയും അഹങ്കാരം. അപ്പൊ ഒരു വ്യക്തി മരിക്കുമ്പോൾ ആ വ്യക്തിയുടെ ജഡവസ്തുക്കൾ കൊണ്ടുണ്ടാക്കിയ ആ ശരീരം നഷ്ടപ്പെടും. പക്ഷേ ഉള്ളിലുള്ള ആ സൂക്ഷ്മ ഘടകങ്ങൾ കൊണ്ടുണ്ടാക്കിയ ആ മനസ്സും ബുദ്ധിയും മിഥ്യാഹങ്കാരം ഉണ്ടാക്കിയ ആ ശരീരം നഷ്ടപ്പെടുന്നില്ല. ആ ആത്മാവ് അതിനെ കൊണ്ടുപോകും. അങ്ങനെയാണ് അത് ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ ശരീരം എന്തുകൊണ്ട് ഉണ്ടാക്കിയതാണ്? ഈ പഞ്ചഭൂതങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഇതിപ്പോ ശരീരത്തിലെ മാറ്റങ്ങൾ നമ്മൾ പറഞ്ഞില്ലേ? ബാല്യാവസ്ഥ, യൗവനം, കൗമാരം, ഇതൊക്കെ നമ്മൾ പറഞ്ഞില്ലേ? ഇപ്പൊ ഈ ചിത്രത്തിൽ നമുക്ക് കാണാം അല്ലെ? ചെറിയൊരു കുഞ്ഞ്, ജനിച്ച കുഞ്ഞ് എന്തായാലും ശൈശവാവസ്ഥയിലായിരിക്കും. പിന്നീട് അത് ബാല്യാവസ്ഥയിലേക്ക്, ശൈശവാവസ്ഥ എന്ന് പറഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥ അല്ലെ? വെറുതെ കിടക്കാൻ പറ്റും, അത്ര തന്നെ, ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ. പിന്നീട് അത് ബാല്യാവസ്ഥ, കുറച്ച് മുട്ടുകുത്തിയൊക്കെ നടക്കും, അങ്ങനെയൊക്കെ. പിന്നെ എഴുന്നേറ്റ് നിൽക്കും അല്ലെ? പിന്നെ ഇങ്ങനെയൊക്കെ ഒരു സ്റ്റേജ് ഇല്ലേ നമുക്ക്, മൈൽ സ്റ്റോൺസ് എന്ന് പറയും. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്തു തുടങ്ങും. പിന്നെ ബാല്യാവസ്ഥ, അത് കഴിഞ്ഞ കൗമാരാവസ്ഥ, അത് കഴിഞ്ഞ എന്താ പറയാ യൗവനാവസ്ഥ, അത് കഴിഞ്ഞ വാർദ്ധക്യത്തിൽ നമ്മൾ വയസ്സായി പോകും. ഇതൊക്കെ ഈ മാറ്റങ്ങൾ വരുന്നത് ഒരേ വ്യക്തിക്ക് തന്നെയല്ലേ? നമുക്ക് കാണാം ഇതൊക്കെ മാറ്റങ്ങൾ ഒരേ ശരീരത്തിലാണ് ഉണ്ടാവുന്നത്. അപ്പൊ വാർദ്ധക്യം വരുമ്പോൾ നമുക്ക് അസുഖങ്ങൾ വരും, പല വ്യാധികൾ വരും. അതുമൂലം നമ്മുടെ ഈ ശരീരം, ഭൗതികമായിട്ടുള്ള ഈ ശരീരം നഷ്ടപ്പെടും. അപ്പൊ നമ്മൾ മരിക്കുകയാണ്. ആ മരിക്കുമ്പോ നമ്മൾ എന്താണ്? അവിടെ അവസാനിക്കുന്നില്ല, അത് വീണ്ടും നമ്മൾ ജനനമുണ്ട് നമുക്ക്. അപ്പൊ ഈ ഒരു വെളുത്ത നിറത്തിൽ ഇങ്ങനെ പോകുന്നത് നിങ്ങൾ കാണാം. അതെന്താണ്? അത് ആ ചിത്രത്തിൽ കാണുന്നത് അത് ആത്മാവാണ്. അതായത് ശരീരം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുമ്പോൾ മാറാത്ത ഒരു സംഭവമുണ്ട്. എന്താണ് ശരീരത്തിന് ഉള്ളിലിരിക്കുന്നത്? ആത്മാവ്. ആത്മാവ് ഒരിക്കലും മാറുന്നില്ല. ആത്മാവ് അതേ രീതിയിലുണ്ട്. ശരീരം മാത്രം മാറുന്നുണ്ട്. ശരീരം അവസാനം നഷ്ടപ്പെടുകയും ചെയ്യും. അതാണ് ഇവിടെ കാണിക്കുന്നത്. ആത്മാവിന് ഒന്നും തന്നെ സംഭവിക്കില്ല. ശരീരം നാശമാകുമ്പോൾ ആത്മാവിനൊന്നും സംഭവിക്കില്ല. ഉദാഹരണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഇപ്പൊ ഒരു കാറുണ്ട്. ആ കാറിൽ നമ്മൾ ഇന്ധനമൊക്കെ നിറച്ചു വെച്ചിട്ടുണ്ട് അല്ലെ? കാറിൽ ഇന്ധനമുണ്ട്, എല്ലാം ഉണ്ട്, നല്ല കണ്ടീഷനാണ് കാറ്. പക്ഷേ കാറ് തനിയെ ചലിക്കുമോ? തീർച്ചയായിട്ടും ഇല്ല. കാറ് തനിയെ ചലിക്കില്ല. കാരണം കാറിന് ചലിക്കണമെങ്കിൽ അതിന്റെ ഉള്ളിൽ ആര് വേണം? അവിടെ എത്ര ഇന്ധനം ഉണ്ടായിക്കോട്ടെ, അത് നല്ല കണ്ടീഷനിൽ ഉണ്ടായിക്കോട്ടെ ഒരു വണ്ടി, പക്ഷെ ആ വണ്ടി തനിയെ പോവില്ല, ചലിക്കില്ല. അപ്പൊ ആ വണ്ടി ചലിക്കണമെങ്കിൽ അതിന്റെ ഉള്ളിൽ ആരിയിരിക്കണം? ഡ്രൈവർ ഇരിക്കണം. ആ ഡ്രൈവർ ഇരുന്നാൽ മാത്രമേ ആ വണ്ടി ചലിക്കുകയുള്ളൂ. അതേപോലെ തന്നെ നമ്മുടെ ഈ ശരീരം, നമ്മുടെ എന്ന് പറഞ്ഞാൽ മനുഷ്യന്മാരുടെ മാത്രമല്ല, അത് മൃഗങ്ങളുടെ ആയാലും പക്ഷികളുടെ ആയാലും ആരുടെ ആയാലും ഈ ശരീരങ്ങളില് എന്താ പറയാ? ആത്മാവ് വേണം. ആ ശരീരത്തിനെ നിയന്ത്രിക്കുന്നതാരാണ്? ഉള്ളിൽ നിന്നും ആത്മാവ് ഉണ്ടെങ്കിലേ ശരീരം പ്രവർത്തിക്കുള്ളൂ. ഇപ്പൊ നമ്മൾ മനസ്സിലാക്കുക, ഒരാൾ മരണപ്പെടുമ്പോൾ, അയാൾ മരിച്ചു കിടക്കുമ്പോൾ അവരുടെ ഉള്ളിൽ എല്ലാ അവയവങ്ങളും ഉണ്ടല്ലോ അല്ലെ? എന്തുകൊണ്ട് ആ ശരീരം അനങ്ങുന്നില്ല? എന്തുകൊണ്ട്? അതുവരെ സംസാരിച്ചിരുന്ന വ്യക്തി, അതുവരെ ആക്റ്റീവായിരുന്ന വ്യക്തി, അതുവരെ ഓടി നടന്നിരുന്ന വ്യക്തി എന്തുകൊണ്ട് മരണപ്പെടുമ്പോൾ ഒരു തരത്തിലും അനങ്ങാൻ പറ്റാതെ ഒന്ന് നിശ്ചലമായി കിടക്കുന്നത്? മരണപ്പെടുമ്പോൾ എന്തുകൊണ്ടാ? അതിന്റെ ഉള്ളിലുള്ള ആ ഒരു ആത്മാ പുറത്തേക്ക് വന്നു കഴിഞ്ഞു. ആ ആത്മ പുറത്തു വന്ന ആ ശരീരത്തിന് യാതൊരു വാല്യൂ ഇല്ല, ഒരു വിലയും ഇല്ല ആ ശരീരത്തിന്. അത്ര തന്നെ. അതാണ് ആ ആത്മ പുറത്തു വന്ന ആത്മ എന്താണ്? വേറൊരു ശരീരം അന്വേഷിച്ചുകൊണ്ട് പോയി. അതിന് ഇനിയിപ്പോ വേറൊരു ബോഡി കിട്ടും. എങ്ങനെ കിട്ടും? അത് നമ്മുടെ കർമ്മഫലങ്ങൾ അനുസരിച്ചാണ് നമുക്ക് ശരീരങ്ങൾ കിട്ടുന്നത്. അതായത് മുൻജന്മത്തിൽ നമ്മൾ എന്താണോ ചെയ്തിട്ടുള്ള കർമ്മങ്ങൾ, അതനുസരിച്ച് ഞാൻ പൂച്ചയാവണോ, നായയാവണോ, ആനയാവണോ, പക്ഷിയാവണോ, അല്ലെങ്കിൽ മനുഷ്യൻ തന്നെ ആവണോ, അതൊക്കെ ഭഗവാൻ നിയന്ത്രിക്കും. അത് ഭഗവാന്റെ നിയമം പോലെ നടക്കും. പക്ഷെ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്
നമ്മൾ ഈ ജന്മത്തിൽ മനുഷ്യനായി ജനിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കർമ്മങ്ങളെ നമ്മൾ നന്നാക്കണം. കാരണം ഈ ജന്മത്തിൽ നമ്മുടെ കയ്യിലുണ്ട്. നമ്മുടെ കർമ്മങ്ങൾ നന്നാക്കിയാൽ നമ്മൾ അടുത്തത് എന്തായി ജനിക്കണമെന്ന് നമ്മുടെ കയ്യിലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കർമ്മഫലങ്ങൾ അനുസരിച്ചായിരിക്കും നമുക്ക് അടുത്ത ശരീരം കിട്ടുന്നത്. അതാണ് നമ്മൾ പറയുന്നത്. മരിച്ചുപോയ ഏത് ശരീരം കിട്ടുമെന്ന് നമുക്ക് യാതൊരു നിശ്ചയവും ഇല്ല. അതൊക്കെ ഭഗവാന്റെ നിയമം അനുസരിച്ച് നടക്കും. പിന്നെ ഇവിടെ നമ്മൾ എന്ത് പറയുന്നു, ഇത് ഇപ്പോ ഈ 84 ലക്ഷം ജീവങ്ങളാണ്. ആത്മാവിന് പ്രവർത്തിക്കാൻ നമ്മൾ പറഞ്ഞു നേരത്തെ ഒരു ശരീരം മാത്രം വേണം അല്ലെ, അത് കഴിഞ്ഞു. അപ്പൊ 84 ലക്ഷം ജീവജാലങ്ങളെയാണ് ഭഗവാൻ സൃഷ്ടിച്ചിട്ടുള്ളത്. അതിന്റെ കണക്ക് ഞാൻ പറഞ്ഞത് എങ്ങനെയാണ്. 84 ലക്ഷം. അതില് മൃഗങ്ങളുണ്ട്, പക്ഷികളുണ്ട്, വൃക്ഷങ്ങളുണ്ട്, മനുഷ്യന്മാരുണ്ട്. എന്താണ് കണക്ക്? ജലത്തിൽ 9 ലക്ഷം, ജലത്തിൽ അതായത് ജലജെ നവലക്ഷാണി എന്ന് പറയും. ജലത്തിൽ എവിടെ 9 ലക്ഷം, മരങ്ങളായി 20 ലക്ഷം, ഇഴജന്തുക്കൾ അതായത് ചെറിയ പ്രാണികളായിട്ട് 11 ലക്ഷം, പിന്നെ പക്ഷികളായിട്ട് 10 ലക്ഷം, പ്രാണികളായിട്ട് 30 ലക്ഷം, പിന്നെ മനുഷ്യരായിട്ട് 4 ലക്ഷം. ഒന്നുകൂടി പറഞ്ഞുതരാം. ജലത്തിൽ 9 ലക്ഷം, മരങ്ങളായി 20 ലക്ഷം, ഇഴജന്തുക്കൾ അതായത് ചെറിയ പ്രാണികളായിട്ട് 11 ലക്ഷം, പക്ഷികളായിട്ട് 10 ലക്ഷം, പ്രാണികളായിട്ട് 30 ലക്ഷം, മനുഷ്യരായിട്ട് 4 ലക്ഷം. അപ്പൊ മനുഷ്യരായിട്ട് 4 ലക്ഷം എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കല്ലേ, കൂടാനുകൂടി മനുഷ്യന്മാരുണ്ട് അത്രയേ ഉള്ളൂ എന്ന്. അങ്ങനെയല്ല ഇത്. ഇതെങ്ങനെയെന്ന് വെച്ചാൽ എണ്ണത്തിലല്ല പറയുന്നത്. ഇത് നമ്മൾ പറയില്ലേ, എന്താ പറയാ, ഒരു ഇത് രീതി, സ്പീസീസ് എന്ന് നമ്മൾ പറയും. ആ സ്പീസീസ് ആണ് സംസാരിക്കുന്നത്. ഡിഫറെന്റ് ടൈപ്സ് സ്പീസീസ് എന്ന് പറയില്ലേ, അതാണ് ഇവിടെ ഭഗവാൻ ഉദ്ദേശിക്കുന്നത്. 4 ലക്ഷം മനുഷ്യ യോനികളെ ഉള്ളൂ. അപ്പൊ ഈ ആലോചിക്കാൻ മാത്രം ഉണ്ട് അല്ലെ. 9 ലക്ഷം, 20 ലക്ഷം, 11, 30 ഒക്കെ ഉണ്ട്. പക്ഷെ മനുഷ്യ യോനി എത്രയുള്ളൂ? 4 ലക്ഷം മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് നിങ്ങൾ ഏതൊരു എന്താ പറയാ ശാസ്ത്രം എടുത്താലും അതിലൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടാവും. വലിയ വലിയ ആൾക്കാരൊക്കെ നമുക്കറിയാം. എന്താ പറയാ, ഒരു മാനവ ജന്മം ദുർലഭം. അതായത് മനുഷ്യനായിട്ട് ജനിക്കുക വളരെ വളരെ ദുർലഭമാണ്. നമ്മളത് അത്രയും സീരിയസ് ആയിട്ട് എടുക്കണം. നമുക്കൊരു ജന്മം ഭഗവാൻ തന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ വെറുതെ പാഴാക്കി കളയാനുള്ളതല്ല എന്ന് നമ്മൾ ഓർക്കണം. അപ്പൊ ഉദാഹരണം നമുക്ക് മനസ്സിലാക്കാം. ആത്മാവിന്റെ പ്രത്യേകതയെ കുറിച്ച് പറയാണ്. അതായത് ഇപ്പൊ നമ്മൾ പറഞ്ഞു ആത്മാവുണ്ട്. ഇപ്പൊ ഇവിടെ ഈ സ്ത്രീ ചിത്രത്തിൽ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഈ സ്ത്രീ എന്താ ചെയ്യുന്നത്? പുറത്ത് നമ്മുടെ ശരീരം ഒരു കിളിക്കൂടാണെങ്കിൽ, കേജ് എന്ന് പറയും, കിളിക്കൂടാണെങ്കിൽ ആ കിളിക്കൂടിന്റെ ഉള്ളിൽ എന്താണ്? ആത്മാവുണ്ട്. അപ്പൊ ഇവിടെ ഈ സ്ത്രീ എന്താ ചെയ്യുന്നത്? ആ കേജ് അതായത് ആ കിളിക്കൂടിനെ വളരെയധികം ഭംഗിയായിട്ട് മിനുക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് പെയിന്റ് അടിക്കുന്നു, കളർ അടിക്കുന്നു, അതിനൊക്കെ വളരെ ബ്യൂട്ടിഫൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആ എന്താ പറയാ ആ കേജിനെ. പക്ഷെ ആ സ്ത്രീ ശ്രദ്ധിക്കാത്ത ഒരു കാര്യം എന്താണ്? അതിന്റെ ഉള്ളിൽ എന്താണ്? ആ പക്ഷി ചത്തു കിടക്കാണ് അല്ലെ. ആ കേജിന്റെ ഉള്ളിൽ അതായത് ആ കിളിക്കൂടിന്റെ ഉള്ളിൽ ആ പക്ഷി ചത്തു കിടക്കാണ്. പക്ഷെ ആ സ്ത്രീ അതിന് ശ്രദ്ധിക്കുന്നില്ല. അപ്പൊ നമ്മളും ഇങ്ങനെയൊക്കെ തന്നെ. നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മുടെ ഈ ശരീരത്തെ മാത്രം നമ്മൾ ചിന്തിക്കുകയാണ്. നമ്മുടെ ശരീരത്തെ മിനുക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മൾ ശരീരത്തെ നമ്മൾ എന്താ ശുദ്ധീകരിക്കാൻ കുളിക്കുന്നു, നമ്മൾ ആ ശരീരത്തെ പോഷിപ്പിക്കാൻ നല്ല ഭക്ഷണങ്ങൾ, ആഹാര ഭക്ഷണങ്ങളൊക്കെ നമ്മൾ കഴിക്കുന്നു, നമ്മൾ അതിനെ നല്ല രീതിയിൽ വെക്കാൻ ജിമ്മിൽ പോകുന്നു, എക്സസൈസ് ചെയ്യുന്നു, യോഗ ചെയ്യുന്നു, മെഡിറ്റേഷൻ ചെയ്യും, എന്തെല്ലാം ചെയ്യും ഈ ശരീരത്തെ നിലനിർത്താൻ. പക്ഷെ ശരീരം ശാശ്വതമല്ല, അത് നശിക്കും. ഇന്നല്ലെങ്കിൽ നാളെ അതിന്റെ സമയപരിധി ഉണ്ട്, അത് കഴിഞ്ഞ് അത് നശിക്കും. പക്ഷെ അതിന്റെ ഉള്ളിലുണ്ട് എന്താണ്? ആത്മാവുണ്ട്. ആ ആത്മാവ് നശിക്കാത്തതാ. പക്ഷെ ഇവിടെ നമ്മൾ പറയുന്നു അവരുടെ പക്ഷി ചത്തു കിടക്കും, പക്ഷെ നമ്മുടെ ആത്മാവ് നശിക്കില്ല. പക്ഷെ അതിന്റെ പരിശുദ്ധി നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആ ആത്മാവിന് വേണ്ടി എന്തെങ്കിലും പ്രവർത്തിക്കണം. വെറും കേജ് അതായത് വെറും ഈ പുറമേ കാണുന്ന ശരീരം മാത്രം നമ്മൾ നന്നാക്കിയിട്ട് യാതൊരു കാര്യവുമില്ല. ആത്മാവിന് വേണ്ടി നമ്മൾ ഭക്ഷണം കൊടുക്കണം. ആത്മാവിന് എന്താണ് ഭക്ഷണം? അപ്പൊ നമ്മൾ പറയാം 2 തരത്തിലുള്ള ധർമ്മം. നമ്മൾ ഇന്നലത്തെ ആദ്യത്തെ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു, നമ്മളിപ്പോ ധർമ്മം ചെയ്യുമ്പോഴാണ് നമ്മൾ ആ പക്ഷി മൃഗാദികളിൽ നിന്ന് നമ്മൾ വ്യത്യാസപ്പെടുന്നത്. എന്താണ്? അല്ലെങ്കിൽ നമ്മൾ എന്താണ്, നമുക്കും നമ്മൾ പറഞ്ഞില്ലേ, നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, അവരും കഴിക്കുന്നു, നമ്മൾ ഉറങ്ങുന്നു, അവരും ഉറങ്ങുന്നു, നമ്മളും പ്രത്യുൽപാദനം ചെയ്യുന്നു, അവരും ചെയ്യുന്നു. പിന്നെ നമ്മൾ എന്താ പറയാ നമ്മൾ സ്വയം രക്ഷിക്കുന്നു നമ്മളെ, അതേപോലെ അവരും പ്രതിരോധം ചെയ്യുന്നു. അപ്പൊ ഈ 4 കാര്യങ്ങൾ സാമാന്യമാണ്. അവർക്കും നമുക്കും എല്ലാം ഒരേപോലെയാ. പക്ഷെ അവർക്ക് ചെയ്യാൻ പറ്റാത്തത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണ്? ധർമ്മം. ആ ധർമ്മം എങ്ങനെ ചെയ്യാം നമ്മള്? അതാണ് 2 തരം ധർമ്മമുണ്ട്. എന്താണ്? സനാതന ധർമ്മ, സ്വധർമ്മ. സ്വധർമ്മ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പോ ഞാനൊരു സ്ത്രീ ആയിരിക്കാം, ഞാനൊരു അമ്മയായിരിക്കാം, ഞാനൊരു ഭാര്യയായിരിക്കാം, ഒരു മകളായിരിക്കാം, ഒരു ചേച്ചിയായിരിക്കാം. എനിക്ക് പല റോൾസ് ഉണ്ട് അല്ലെ. ആ റോളൊക്കെ ഞാൻ നിർവഹിക്കുന്നുണ്ട്. അപ്പൊ അത് എന്റെ സ്വധർമ്മമാണ്, എന്റെ ധർമ്മമാണ്. ഞാൻ ചെയ്യേണ്ട ഒരു കടമയുണ്ട് എനിക്ക്. അതൊക്കെ ഞാൻ ചെയ്തേ മതിയാവുള്ളൂ. പിന്നെ ഞാൻ ഇപ്പൊ ഒരു ജോലിക്ക് പോകുന്നു. അപ്പൊ ജോലിക്ക് പോയി ഞാൻ പണം സമ്പാദിക്കുന്നു. അപ്പൊ എന്റെ കുടുംബത്തെ ഞാൻ നോക്കുന്നു. ഇതൊക്കെ എന്താണ്? നമ്മുടെ സ്വധർമ്മ. അത് നമ്മൾ ചെയ്യണം. കാരണം ഈ ലോകത്ത് വന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാം കർമ്മം ചെയ്യാതിരിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ അതൊക്കെ സ്വധർമ്മം ചെയ്യണം. പക്ഷെ കൂടെ തന്നെ അതിന്റെ കൂടെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്?
സനാതന ധർമ്മം ചെയ്യണം. എന്താണ് സനാതന ധർമ്മം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലെ ഒരു പക്ഷി എന്ന് പറഞ്ഞില്ലേ, ഇപ്പൊ ഈ പക്ഷിക്ക് ഊണ് കൊടുക്കാണ്ട് പക്ഷി ചത്തുപോയ പോലെ നമ്മുടെ ഉള്ളിൽ ആത്മാവുണ്ട്. ആ ആത്മാവിന് ഭക്ഷണം കൊടുക്കണം നമ്മൾ. എന്താണ് ആത്മാവിന്റെ ഭക്ഷണം? അതാണ് സനാതന ധർമ്മം. ആ സനാതന ധർമ്മം എന്താണ്? അത് വേറെ ഒന്നുമല്ല, ഭഗവത് സേവനം. എന്താണ്? ഭഗവത് സേവനമാണ് സനാതന ധർമ്മം എന്ന് പറഞ്ഞാൽ. എന്താണ് ഭഗവത് സേവനം? അതായത് ഭഗവാന്റെ ഹരിനാമ കീർത്തനങ്ങൾ ചെയ്യുക, ഏകാദശി, ഭക്തിയുത സേവനം, എന്തോ ഭഗവാന്റെ കാര്യം. ഇപ്പൊ നിങ്ങളൊക്കെ ചെയ്യുന്നത് എന്താണ്? ശ്രവണം. എന്താണ് ചെയ്യുന്നത്? ഭഗവാന്റെ ആ ഭഗവത്ഗീത അത് നിങ്ങൾ കേൾക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതെന്താണ്? അതൊരു ഭഗവത് സേവനം തന്നെയാണ്. അപ്പൊ അതൊക്കെയാണ്. അതെവിടേക്കാ പോകുന്നത്? അത് ആത്മാവിനാണ് പോകുന്നത്. അപ്പൊ ആത്മാവിന് ഒരു ഭക്ഷണം കിട്ടാണ്. എന്താണ്? ഭഗവാന്റെ കാര്യങ്ങൾ നിങ്ങൾ കേൾക്കുന്നു, ഭഗവാന്റെ കാര്യങ്ങൾ നമ്മൾ സംസാരിക്കുന്നു, ഭഗവാന്റെ നാമങ്ങൾ നമ്മൾ ഉച്ചരിക്കുന്നു. ഇതൊക്കെ ഭഗവത് സേവനമായി മാറി. അപ്പൊ ഇതൊക്കെ എന്താണ്? ആത്മാവിനുള്ള ഭക്ഷണമാണ്. ഇത് നമ്മൾ ചെയ്തിരിക്കണം. അത് നമ്മൾ നെഗ്ലക്ട് ചെയ്യരുത്. പിന്നെ നമ്മൾ പറഞ്ഞു ശരീരം ഇങ്ങനെ ഓരോ അവസ്ഥയിൽ മാറിക്കൊണ്ടേയിരിക്കും. ഇപ്പൊ ഇവിടെ ഈ ചിത്രത്തിൽ കാണാം. അപ്പൊ നമ്മുടെ ശരീരം എങ്ങനെയാണ്? ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം. അപ്പൊ ആ ശരീരത്തിന്റെ മാറ്റങ്ങൾ അനുസരിച്ച് നമ്മുടെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളും കൂടി മാറുകയാണ്. എങ്ങനെ? ഇപ്പൊ ബാല്യത്തിലുള്ള ഒരു കുഞ്ഞിന് എന്താ വേണ്ടത്? നമ്മൾ കാർ വാങ്ങിക്കൊടുക്കാൻ പറ്റുമോ? പറ്റില്ല. അപ്പൊ ബാല്യത്തിൽ ആ കുഞ്ഞിന്റെ ആ ഭൗതിക ശരീരത്തിനനുസരിച്ചുള്ള ഇഷ്ടങ്ങളുണ്ടാവും അല്ലെ? അതിനനുസരിച്ച് നമ്മൾ ആഗ്രഹങ്ങളുണ്ട്. അപ്പൊ ആ കുഞ്ഞിന് നമ്മൾ എന്ത് കൊടുക്കും? ട്രൈസൈക്കിൾ കൊടുക്കും. പിന്നെ കുറച്ചും കൂടി വലുതായി കഴിഞ്ഞാൽ അതിന് ബൈസിക്കിൾ കൊടുക്കും. അതും കുറച്ചും കൂടി ഒരു യൗവനത്തിന്റെ അവസ്ഥയിൽ വരുമ്പോൾ നമ്മൾ സ്കൂട്ടി വാങ്ങിച്ചു കൊടുക്കും അല്ലെ? 2 വീലർ വാങ്ങിക്കുന്നു. പിന്നെയും കുറച്ചും കൂടി നമ്മൾ വലുതാവുമ്പോൾ നമ്മൾ എന്താണ്? നമ്മുടെ ആ ശരീരത്തിന്റെ മാറ്റങ്ങൾ അനുസരിച്ച് ആഗ്രഹം മാറി. അപ്പൊ നമ്മൾ കാറ് വാങ്ങാണ് അല്ലെ? അതേപോലെ ശരീരത്തിന് മാറ്റങ്ങൾ അനുസരിച്ച് നമ്മുടെ ഭൗതിക ആഗ്രഹങ്ങളും കൂടി മാറാണ്. പക്ഷെ മാറാത്ത ഒന്നെന്താണ് എന്നും മനസ്സിലാക്കണം, അത് ആത്മാവാണ്. അത് മനസ്സിലാക്കണം. പിന്നെ ഇതെന്താ കാണിക്കുന്നത്? സൈക്കിൾ ഓഫ് റിപ്പിറ്റേഷൻ ഓഫ് ബർത്ത് ആൻഡ് ഡെത്ത് എന്ന് പറയും. അതായത് ബർത്ത് ആൻഡ് ഡെത്ത് പറഞ്ഞാൽ ജനന മരണം. സൈക്കിൾ ഓഫ് റിപ്പിറ്റേഷൻ എന്ന് പറഞ്ഞാൽ ആ എന്താ പറയാ, ചക്രം ആവർത്തിക്കപ്പെടുന്നതാണ്. എന്താണ്? ജനന മരണത്തിന്റെ ചക്രം ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. ഇത് നമുക്കറിയില്ല. നമ്മൾ വിചാരിക്കും ഒരൊറ്റ ജീവിതമേ ഉള്ളൂ. തെറ്റാണ്. നമ്മളെല്ലാം പറഞ്ഞു കേട്ടിട്ടുണ്ടാവും അല്ലെ? ഒരൊറ്റ ജീവിതമേ ഉള്ളൂ, അത് നമ്മൾ ആസ്വദിക്കണം, നന്നായി ആസ്വദിക്കണം. അത് തെറ്റാണ്, തെറ്റായ ധാരണയാണ്. കാരണം നമുക്ക് ഒരു ജീവിതമല്ല ഉള്ളത്. ഇപ്പൊ നോക്കൂ, ഇവിടെ ഒരു ഗർഭാശയത്തിൽ ഒരു ഭ്രൂണമുണ്ട് അല്ലെ? അത് ഒരു കുഞ്ഞായി ജനിക്കുന്നു, ജന്മമെടുക്കുന്നു, ശൈശവ അവസ്ഥയിലാണ്. പിന്നെ ബാല്യം, കൗമാരം, പിന്നെ യൗവനം, വാർദ്ധക്യം, അസുഖം മൂലം മരിക്കുന്നു. വീണ്ടും അത് കഴിഞ്ഞില്ല, അവിടെ കഴിഞ്ഞില്ല. കാരണം മാറാത്ത ഒന്നുണ്ട്. എന്താണ്? ആത്മാവ്. ആ ആത്മാവ് വീണ്ടും എവിടെ പോകുന്നു? വീണ്ടും ഗർഭാശയത്തിൽ പോകുന്നു. അത് ആരുടെ ഗർഭാശയം? നമ്മുടെ കർമ്മം അനുസരിച്ച് അത് പോകും. അതായത് ഇപ്പൊ നമ്മൾ ചീത്ത കർമ്മങ്ങളൊക്കെ ചെയ്ത നീച യോനികളിലേക്കാണ് നമ്മൾ പോകുന്നത്, താഴ്ന്ന യോനിയിലേക്കാണ് നമ്മൾ പോകുന്നത്. നല്ല കർമ്മങ്ങൾ ചെയ്ത ഒരു പക്ഷേ മനുഷ്യ യോനി തന്നെ കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇനിയും താഴ്ന്ന തലത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അതുകൊണ്ടാണ് കർമ്മങ്ങൾ നന്നാവണം നമ്മുടെ. അല്ലെങ്കിൽ നമ്മളത് എന്താ പറയുക, നമ്മൾ ഭഗവാനെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നമ്മുടെ കയ്യിലാണ്. നമ്മൾ കർമ്മങ്ങൾ നല്ലത് ചെയ്തില്ലെങ്കിൽ നമുക്ക് നല്ല ജന്മം കിട്ടില്ല. അപ്പൊ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അല്ലെ? ഭഗവാനെ പറഞ്ഞിട്ട് എന്താ കാര്യം? അപ്പൊ അതുകൊണ്ടാണ് കർമ്മങ്ങൾ നമ്മൾ നന്നാക്കണം. അപ്പൊ ഈ ജനന മരണം ഒരിക്കലും നിൽക്കാൻ പോകുന്നില്ല. ഇത് നമ്മൾ എന്താ പറയാ, അത് ഇങ്ങനെ തുടർച്ചയായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. ജനിക്കുന്നവൻ മരിക്കും, മരിക്കുന്നവൻ വീണ്ടും ജനിക്കുകയാണ്. അപ്പൊ നമ്മൾ കേട്ടിട്ടുണ്ടാവും അല്ലെ? ശങ്കരാചാര്യ പറയില്ലേ, പുനരപ്പി ജനനം, പുനരപ്പി മരണം, പുനരപ്പി ജനനി ജഠരേ ശയനം. ഇതിങ്ങനെ നടക്കാണ്. ഇതിനൊരു അവസാനം വേണ്ടേ അല്ലെ? ആത്മാവിന് ഒരുപാട് ടയർഡ് ആവും. അതായത് ആത്മാവ് ഇങ്ങനെ ഓരോ ശരീരം ഇങ്ങനെ മാറി മാറി മാറി, അത് മനുഷ്യന്റെ, പിന്നീട് മൃഗത്തിന്റെ, പിന്നെ പക്ഷിയുടെ, പിന്നെ ജലചരത്തിന്റെ, ഇങ്ങനെ അത് മാറി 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 അവസാനം കിട്ടും നമുക്കൊരു മനുഷ്യജന്മം. പക്ഷെ അതും നമ്മൾ പാഴാക്കി കളഞ്ഞാൽ, കാരണം നമുക്കൊരു ബുദ്ധിശക്തി ഭഗവാൻ കൂടുതൽ തന്നിട്ടുണ്ട്. അതെന്തിനാണ്? അത് വേസ്റ്റ് ചെയ്യാനുള്ളതല്ല. അത് നമ്മൾ ഉപയോഗിക്കണം. മറ്റുള്ളവരെ പോലെ, ഒരു അനിമൽസിനെ പോലെ, പശുക്കളെ എന്താ പറയാ, പക്ഷി മൃഗാദികളെ പോലെ നശിപ്പിച്ച് വെക്കാനല്ല ആ ബുദ്ധിശക്തി ഭഗവാൻ തന്നിട്ടുള്ളത്. അതിൽ നമ്മൾ ഭഗവാനെ മനസ്സിലാക്കണം. എന്താണ് ഭഗവാൻ നമ്മളെ കൊണ്ട് ചെയ്യാൻ? എന്തുകൊണ്ട് ബുദ്ധിശക്തി അധികം തന്നു ഭഗവാൻ? ഈ 4 കാര്യങ്ങൾ ചെയ്യാനല്ലല്ലോ അല്ലെ? എന്താ പറയാ, ഭക്ഷണം കഴിക്കുക, കിടന്നുറങ്ങുക, പ്രത്യുൽപാദനം ചെയ്യുക, പ്രതിരോധിക്കുക, ഇതിനല്ല ഭഗവാൻ നമുക്ക് ബുദ്ധിശക്തി അധികം തന്നിട്ടില്ല. അത് നമ്മൾ ഭഗവാനെ മനസ്സിലാക്കാനാണ്. കാരണം ഈ മൃഗങ്ങൾക്കൊന്നും അത് പറ്റില്ല. പക്ഷെ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാനുള്ള ബുദ്ധിശക്തി ഉണ്ട്. അത് ഉപയോഗിച്ച് നമ്മൾ ഈ ചക്രത്തിൽ നിന്ന് നമ്മൾ മോചനം നേടണം. അതിനാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞു 84 ലക്ഷം യോനികളാണ് അല്ലെ? എന്താണ്? അതിൽ പക്ഷികളുണ്ട്, മൃഗങ്ങളുണ്ട്, ഇഴജന്തുക്കളുണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ മനുഷ്യന്മാരും ഉണ്ട്. അപ്പൊ എല്ലാത്തിലും ആരുണ്ട്? ഉള്ളിലെ ആത്മാവുണ്ട്. ആത്മാവ് അതായത് ജീവാത്മാവ്. അപ്പൊ എല്ലാത്തിലും ജീവാത്മാവുണ്ട്. അതിന്റെ കൂടെ ആരുണ്ട്? ഭഗവാനുണ്ട്. ഏത് രൂപത്തില്? നമ്മൾ ആദ്യം തന്നെ പറഞ്ഞു, പരമാത്മാ രൂപത്തിൽ. പരമാത്മ എന്താണ്? 4 കൈ, അതായത് ചതുർഭുജാധാരിയായിട്ടുള്ള
പരമാത്മാവ് എല്ലാവരുടെയും ഹൃദയത്തിന്റെ ഉള്ളിലുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഏതൊരു അനിമലിനെ ആയിക്കോട്ടെ, പക്ഷികളായിക്കോട്ടെ, നമ്മൾ ഉപദ്രവിക്കരുത്. അനാവശ്യം നമ്മൾ ആരെയും ഉപദ്രവിക്കരുത്. കാരണം എന്തെന്ന് വെച്ചാൽ എല്ലാവരുടെ ഉള്ളിലും ഭഗവാൻ വസിക്കുന്നുണ്ട്. പരമാത്മാ ഭാവത്തിൽ ഭഗവാൻ ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അനാവശ്യമായിട്ടുള്ള ആരെയും ഉപദ്രവിക്കാൻ പാടില്ല. നമുക്ക് അതിനുള്ള അവകാശം ഭഗവാൻ തന്നിട്ടില്ല. കാരണം ഭഗവാന്റെ സൃഷ്ടികളാണ് എല്ലാം. 84 ലക്ഷം ജീവജാലങ്ങളും ഭഗവാന്റെ സൃഷ്ടിയാണ്. അപ്പൊ നമുക്ക് ആരെയും ഉപദ്രവിക്കാനുള്ള ഒരു നമുക്ക് റൈറ്റ്സ് ഇല്ല. അതാണ് പറയുന്നത്. അപ്പൊ ഭഗവാൻ എല്ലാവരുടെ ഹൃദയത്തിൽ എന്തുണ്ട്? ആത്മാവിന്റെ കൂടെ ആരുണ്ട്? ഒരു ഫ്രണ്ട്, സുഹൃത്ത് എന്ന പോലെ ഭഗവാനും ഉണ്ട്. എന്താണ് അത്? പരമാത്മാ ഭാവത്തിലാണെന്ന് മാത്രം. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ എന്താ പറയുന്നേ? നമ്മൾ എന്താ പറയാ, അൺനെസസറി ആയിട്ട് ആരെയും ഉപദ്രവിക്കാൻ പോകാൻ പാടില്ല. ഇപ്പോ ഭഗവാൻ എന്താ പറയാ, അർജുനൻ കാരണങ്ങൾ പറഞ്ഞു അല്ലെ, 5 കാര്യങ്ങൾ നമുക്ക് മനസ്സിലായി. അതിൽ രണ്ടാമത്തെ കാര്യം എന്തായിരുന്നു? ഭൗതിക സുഖാനുഭവങ്ങൾ. സുഖാനുഭവങ്ങൾ എന്ന് പറഞ്ഞു. അതിന്റെ ഉത്തരമാണ് ഇപ്പൊ ഭഗവാൻ കൊടുക്കാൻ പോകുന്നത്. 2:14 ശ്ലോകം എന്താണ്? രണ്ടാമത്തെ പോയിന്റിന്റെ ഉത്തരമാണ്. മാത്രാ സ്പർശാസ്തു കൗന്തേയ ശീതോഷ്ണ സുഖ ദുഃഖദാ ആഗമാപായിനോ നിത്യ താംസി ദിക്ഷസ്വ ഭാരത. ഹേ കുന്തിപുത്ര, ക്ഷണികങ്ങളായ സുഖ ദുഃഖങ്ങളുടെ വരവും പോക്കും മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെയത്രേ. ഇന്ദ്രിയാനുഭൂതികളിൽ നിന്ന് അവയുണ്ടാകുന്നു. ഹേ ഭാരത, അവയെ അസ്വസ്ഥനാകാതെ സഹിക്കാൻ ഒരാൾ പഠിക്കണം. ഇപ്പൊ എന്താണ് രണ്ടാമത്തെ കാര്യം? എന്ത് പറഞ്ഞു അർജുനൻ? എനിക്ക് എന്ത് സുഖം കിട്ടും അല്ലെ, ഇവരെയൊക്കെ കൊന്നിട്ട് എനിക്ക് എന്ത് സുഖം എന്ന് ചോദിച്ചു. അപ്പൊ അത് ഭഗവാൻ ആൻസർ കൊടുക്കാണ്. അതായത് സുഖമായിക്കോട്ടെ ദുഃഖമായിക്കോട്ടെ ഓരോ അവസ്ഥയാണ്. നമ്മൾ പറയില്ലേ മൊമെന്ററി പ്ലേഷേഴ്സ് എന്ന്. മൊമെന്ററിയാണ്. ഇതൊക്കെ ഒരു ക്ഷണികമാണ്. ഇതൊക്കെ ക്ഷണികങ്ങളായ ഒരു കാര്യങ്ങളാണ്. അപ്പൊ അതായത് ഇന്നിപ്പോ സുഖം ഉണ്ടെങ്കിൽ നാളെ അത് ദുഃഖമായി തീരും. നാളെ ഒരു ദുഃഖം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു സുഖം കിട്ടും നമുക്ക്. അതൊക്കെ ഒരു അവസ്ഥയാണ്. അത് പെർമനന്റ് ആയിട്ട്, അത് ശാശ്വതമായ ഒന്നും കിട്ടുന്നില്ല. പക്ഷെ ശാശ്വതമായ ആനന്ദം കിട്ടണമെങ്കിൽ നമ്മൾ ധർമ്മം ചെയ്തേ മതിയാവുള്ളൂ. അപ്പൊ ഇതൊക്കെ ഒരു അവസ്ഥ ഭഗവാൻ പറയാണ്. സുഖമായിക്കോട്ടെ ദുഃഖമായിക്കോട്ടെ. എങ്ങനെയാണത്? ഇന്നിപ്പോ വേനൽക്കാലമാണെങ്കിൽ നാളെ മഴക്കാലം വരും, അത് കഴിഞ്ഞാൽ മഞ്ഞുകാലം വരും. അപ്പൊ അതിങ്ങനെ കാലാവസ്ഥകൾ മാറുന്നത് പോലെ സുഖമാവട്ടെ ദുഃഖമാവട്ടെ അതും ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. ഇപ്പോ എനിക്കൊരു ദുഃഖമാണെങ്കിൽ അത് മറ്റുള്ളവരുടെ ദുഃഖമായിക്കൊള്ളുന്നില്ല, മറ്റുള്ളവരുടെ ഒരു സുഖം എന്റെ സുഖമായിക്കൊള്ളുന്നില്ല. അത് ആ വ്യക്തിയുടെ വ്യക്തിഗതമായ ഒരു അവസ്ഥകളാണ് അല്ലെ. ഇപ്പൊ എന്റെ കൈ മുറിയുമ്പോൾ എനിക്ക് തന്നെയല്ലേ വേദന ഉണ്ടാവുക. അതിപ്പോ എന്റെ അടുത്തുള്ള മറ്റൊരാൾക്ക് അത് മനസ്സിലാവില്ല. അവര് വേണമെങ്കിൽ ഒരു സഹതാപം കാണിക്കുക, എന്റെ അവസ്ഥയെ കണ്ട് ഒരു സഹതാപം കാണിക്കുക. പക്ഷെ ഞാൻ അനുഭവിക്കുന്ന ആ വേദന അവർക്ക് എടുക്കാൻ പറ്റില്ല. കാരണം അത് എന്റെ വ്യക്തിഗതമായിട്ടുള്ള ഒരു അനുഭവമാണ്. അത് മറ്റുള്ളവർക്ക് അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പോ ഈ സുഖ ദുഃഖം എന്നുള്ളത് ഓരോ വ്യക്തിക്കും അത് വ്യത്യാസപ്പെട്ടതാണ്. അപ്പൊ അതൊക്കെ ആ ഒരു ക്ഷണികമായിട്ടുള്ള അവസ്ഥകളാണ് അതൊക്കെ. അത് ഈ സമ്മർ, വിന്റർ, റെയിനി സീസൺ എന്ന് പറയുന്ന പോലെ ഓരോ സീസൺ, ഓരോ കാലാവസ്ഥ മാറുന്നത് പോലെ ഇതൊക്കെ മാറിക്കൊണ്ടിരിക്കും. അപ്പൊ പറയാണ് അവയെ അസ്വസ്ഥനാകാതെ, അതിലൊന്നും നമ്മൾ അസ്വസ്ഥനാകാതെ അതിനെയൊക്കെ സഹിക്കാൻ പഠിക്കണം. ഒരാള് സഹിക്കാൻ പഠിക്കണം. അതുകൊണ്ട് അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്, നിന്റെ ഇപ്പൊ ഡ്യൂട്ടി എന്താണ്, കർത്തവ്യം എന്താണ്, നിനക്ക് എന്ത് സുഖം കിട്ടും എന്ന് അർജുനൻ ചോദിച്ചപ്പോ പറയാണ്, നിന്റെ ഇപ്പൊ കർത്തവ്യം എന്താണ്? നീ ഒരു ക്ഷത്രിയനാണ്. അപ്പൊ നീ അത് ചെയ്താൽ മാത്രം മതി. നിന്റെ ഡ്യൂട്ടി എന്താണ്? യുദ്ധം ചെയ്യുക. അപ്പൊ നീ അത് ചെയ്തോ. അതിൽ സുഖത്തിലോ അത് ദുഃഖത്തിൽ കലാശിക്കോ അതൊന്നും നീ അന്വേഷിക്കേണ്ട. നീ ഇപ്പോ നിന്റെ കർത്തവ്യം മാത്രം, ആ കർത്തവ്യ ബോധത്തോടെ അത് ചെയ്താൽ മാത്രം മതി. ബാക്കിയൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. ഇപ്പൊ നമുക്ക് ഈ മരം കാണുമ്പോൾ ഒരേ മരം തന്നെയല്ലേ. ഇവിടെ എന്താണ്? കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് മരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ അല്ലെ. ഇപ്പോ നമുക്ക് മഴക്കാലത്ത് എന്താണ്? ആ മരത്തിൽ ഒരുപാട് നല്ല എന്താ പറയാ പച്ച ഇലകൾ അല്ലെ. എന്ത് രസമായിട്ടുള്ള ആ ഒരു സീന കാഴ്ചയായിരിക്കും അതിലെ. ആ മരം കാണാൻ തന്നെ എന്തോ ഒരു ഭംഗിയായിരിക്കും. പിന്നീട് എന്താണ്? വേനൽക്കാലം വന്നു. വേനൽക്കാലത്ത് എന്താണ്? ആ മരമൊക്കെ ഇങ്ങനെ ഉണങ്ങി നിൽക്കും. അത് കഴിഞ്ഞ് മഞ്ഞുകാലം വന്നു. മഞ്ഞുകാലത്ത് മൊത്തത്തിൽ ഇലകളെല്ലാം കൊഴിഞ്ഞ ഒരു അവസ്ഥയാണ്. പക്ഷെ മരം അത് തന്നെയല്ലേ, ഒരേ മരം തന്നെയല്ലേ. ഇത്രയും മാറ്റങ്ങൾ ആവുന്നുണ്ട് ആ മരത്തിൽ. ഇത്രയും മാറ്റങ്ങൾ കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് മാറ്റങ്ങൾ സംഭവിക്കുമ്പോൾ മരം എന്തെങ്കിലും ചെയ്യുന്നു, മരം നിശ്ചലമായി നിൽക്കല്ലേ. അതേപോലെ നമ്മളും ജീവിതത്തില് കാലാവസ്ഥ മാറുന്നത് പോലെ സുഖ ദുഃഖങ്ങൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അപ്പൊ ഏതൊരു അവസ്ഥയിലും നമ്മൾ വ്യതിചലിക്കാതെ, നമ്മളൊന്നും വിഷമിക്കാതെ അതിനെ തരണം ചെയ്യണം. അതാണ് ഭഗവാൻ പറഞ്ഞു കൊടുക്കണേ അർജുനനോട്. അപ്പൊ അങ്ങനെ ഒരു നമ്മൾ ആ മരത്തെ പോലെ ആ സഹിഷ്ണുത നമ്മൾ നേടിയെടുക്കണം. ആ ഒരു നിശ്ചലമായ ഒരു അവസ്ഥയിൽ നമ്മൾ നിൽക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് അത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കണം. ഇത് സുഖ ദുഃഖത്തിന്റെ അവസ്ഥകൾ. അതായത് ഇപ്പൊ സുഖം കഴിഞ്ഞ എന്താണ്? അടുത്തത് ദുഃഖം. ദുഃഖം കഴിഞ്ഞ എന്താണ്? നെക്സ്റ്റ് സുഖം. ഇതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. ഇതിലൊന്നും യാതൊരു കാര്യവുമില്ല എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്.
ഇത് ആത്മാവിന്റെ ലക്ഷണങ്ങളെ കുറിച്ച് പറയാണ്. ഇതെന്താണിത്? ഈ ശ്ലോകം ആത്മാവിന്റെ ലക്ഷണങ്ങൾ പറയുന്ന ശ്ലോകമാണ്. ന ജായതേ മ്രിയതേ വാ കദാചിൻ നായം ഭൂത്വാ ഭവിതാ വാ ന ഭൂയഃ അജോ നിത്യഃ ശാശ്വതോയം പുരാണോ ന ഹന്യതേ ഹന്യമാനേ ശരീരേ. ആത്മാവിനൊരിക്കലും ജനന മരണങ്ങളില്ല. ലക്ഷണങ്ങളാണ് പറയുന്നത്. അത് ഉണ്ടായിട്ടില്ല, ഉണ്ടാകുന്നില്ല, ഭാവിയിൽ ഉണ്ടാകാനും പോകുന്നില്ല. അജനും നിത്യനും ശാശ്വതനും പ്രാചീനനുമാണ് ശരീരം. ശരീരം നശിക്കുമ്പോൾ അതിന് മരണമില്ല. അപ്പൊ എന്തൊക്കെയാണ് ലക്ഷണങ്ങള്? ആദ്യത്തെ ലക്ഷണം എന്താണ്? ജനന മരണങ്ങളില്ല. എന്താണ് ആത്മാവിന്? ജനന മരണങ്ങളില്ല. ശരീരം മാത്രമേ ഈ ഇതിലൊക്കെ കടന്നു പോവുകയുള്ളൂ, അതായത് ഓരോ അവസ്ഥയിൽ. പക്ഷെ ആത്മാവ് ഒന്നും തന്നെ ആവുന്നില്ല. അപ്പൊ ജനന മരണങ്ങളില്ല. രണ്ടാമത് എന്താണ്? ഉണ്ടായിട്ടില്ല, ഉണ്ടാകുന്നില്ല, ഭാവിയിൽ ഉണ്ടാകാനും പോകുന്നില്ല. അതായത് പ്രസന്റ്, പാസ്റ്റ്, ഫ്യൂച്ചർ അതൊന്നും ആത്മാവിനെ ബാധിക്കുന്നില്ല. അതൊക്കെ നമ്മുടെ ഈ ശരീരത്തിനാണ്. ആത്മാവിന് ഇതൊന്നും ഇല്ല. പിന്നെ എന്നാ? അജനും നിത്യനും. അജൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അജൻ എന്ന് പറഞ്ഞാൽ അതിന് ജന്മമില്ല, അതായത് നിത്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞു ഇന്നലെ ക്ലാസ്സില്, നമ്മൾ ഭഗവാന്റെ അംശമാണ്. ആരാണ് നമ്മൾ? ഭഗവാന്റെ അംശം. ഭഗവാൻ പൂർണ്ണനാണ്. അപ്പൊ ആ പൂർണ്ണത്തിൽ നിന്ന് നമ്മൾ എന്തെങ്കിലും ഒന്ന് എടുത്തു കഴിഞ്ഞാൽ അതും വീണ്ടും പൂർണ്ണമാണ്. കാരണം നമ്മൾ അതുകൊണ്ടാണ് നമുക്ക് ജന്മമില്ല എന്ന് പറയുന്നത്. കാരണം നമ്മൾ ഭഗവാന്റെ അംശമാണ്. അപ്പൊ അത് നിത്യനാണ്, ശാശ്വതനാണ്. അത് ഇറ്റേണൽ, എക്സിസ്റ്റിംഗ്, എവർ എക്സിസ്റ്റിംഗ് എന്ന് നമ്മൾ പറയും. അത് എന്നും ഉണ്ടായിരിക്കും. പ്രാചീനനുമാണ്. അത് ഒരുപാട് പഴയത്. നമ്മൾ പറഞ്ഞ അതിന്റെ കാലം, അതിന്റെ പാസ്റ്റ് ടെൻസോ അതിന്റെ ഫ്യൂച്ചറോ അതിന്റെ പ്രസന്റോ ഒന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. ശരീരം നശിക്കുമ്പോൾ അതിന് മരണമില്ല. അത് ശരീരം മാത്രമേ നശിക്കുന്നുള്ളൂ, ആത്മാവ് ഒരിക്കലും നശിക്കുന്നില്ല എന്ന് ഭഗവാൻ അവിടെ ലക്ഷണങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ് ആത്മാവിന്റെ. ഇനിയിപ്പോ ഇത് ഈ ശ്ലോകത്തിൽ നമുക്ക് മനസ്സിലാക്കാം. വാസാംസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹ്ണാതി നരോ പരാണി തഥാ ശരീരാണി വിഹായ ജീർണാനി അന്യാനി സംയാന്തി നവാനി ദേഹി. പഴകിയ ഉടുപ്പുകൾ മാറ്റി പുതിയവ അണിയുന്നത് പോലെ ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്തതായ ഈ ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് ദേഹി പുതുദേഹങ്ങൾ സ്വീകരിക്കുന്നു എന്നാണ് ഇപ്പൊ പറയുന്നത്. ഇവിടെ ഒരു വേർഡ് വന്നു, ദേഹി. എന്താണ് ദേഹി? ദേഹം എന്ന് പറഞ്ഞാൽ ഈ ശരീരം. എന്താണ് ദേഹം എന്ന് പറഞ്ഞാൽ? ഈ ശരീരം, ഭൗതികമായിട്ടുള്ള ജഡവസ്തുക്കൾ കൊണ്ട് നിർമ്മിച്ച ഈ ദേഹം, അത് നശിക്കും. അതാണ് ദേഹം. പക്ഷെ ദേഹി അത് ആത്മാവാണ്. ആത്മാവിനെ എന്താ പറയാ? നമ്മൾ ദേഹി എന്ന് പറയും. അതൊരിക്കലും നശിക്കാത്ത ഒന്നാണ് ആത്മാവ്, അത് ദേഹി. പറയണേ പഴയ ഉടുപ്പുകൾ, ഇപ്പൊ നമുക്ക് ഒരുപാട് ഉപയോഗിച്ച വസ്ത്രങ്ങൾ അത് മുഷിഞ്ഞു കഴിയുമ്പോൾ അല്ലെങ്കിൽ അത് കീറി പോയി കഴിഞ്ഞാൽ നമ്മൾ അതിനെ ഉപേക്ഷിക്കും, അല്ലെ? ഒരു വിഷമം കൂടാണ്ട് നമ്മൾ അതിനെ ഉപേക്ഷിച്ച് പുതിയത് വാങ്ങും, അല്ലെ? പുതിയത് അണിയും. അതുപോലെ തന്നെ ഈ ആത്മാവ് എന്ത് ചെയ്യും? ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്തതായ ഈ ഭൗതിക ശരീരങ്ങൾ, നമ്മൾ പറഞ്ഞില്ലേ ഓരോ അവസ്ഥയിൽ കടന്നു പോകുമ്പോൾ വാർദ്ധക്യത്തിലെത്തി, ഇനി എന്താ നമുക്ക് ചെയ്യാൻ പറ്റുക, അല്ലെ? വാർദ്ധക്യത്തിലെ അവസ്ഥ നമുക്കറിയില്ല, അല്ലെ? ഒന്നും തന്നെ നമ്മളെ കൊണ്ട് ചെയ്യാൻ ചിന്തിച്ചാൽ പോലും നമുക്ക് പ്രവർത്തിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് വാർദ്ധക്യം. അപ്പൊ ആ രോഗങ്ങളൊക്കെ ബാധിച്ച ആ അവസ്ഥയിൽ നമ്മുടെ ശരീരം എന്തിനു കൊള്ളും? ഒന്നിനും കൊള്ളാത്തൊരു അവസ്ഥയാണ് വാർദ്ധക്യം, അല്ലെ? അങ്ങനെ ആ ശരീരത്തിൽ എന്താ പറയാ, ആ ഒന്നിനും കൊള്ളാത്ത ആ ഒരു അവസ്ഥയിൽ നമ്മുടെ ശരീരത്തെ ഉപേക്ഷിച്ച് ആരാണ്? ദേഹി. അതായത് ആത്മാവ് നമ്മുടെ ശരീരങ്ങളെ ഉപേക്ഷിച്ച് പുതുദേഹങ്ങൾ സ്വീകരിക്കുന്നു. പുതുദേഹങ്ങൾ എങ്ങനെയാണ്? വീണ്ടും ഗർഭാശയത്തിൽ, അമ്മയുടെ അത് ഏത് ഗർഭാശയം എന്ന് നമുക്കറിയില്ല. അപ്പൊ വീണ്ടും ഒരു പുതിയ ദേഹങ്ങൾ അത് സ്വീകരിക്കാൻ പോവുകയാണ്. ഏത്? ആത്മാവ്. അപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, അഴുക്കായ വസ്ത്രങ്ങളെ നമ്മൾ ഉപേക്ഷിച്ച് പുതിയ വസ്ത്രങ്ങൾ അണിയുന്നത് പോലെ ആത്മാവ് ഉപയോഗശൂന്യമായ ആ ശരീരത്തെ ത്യാഗം ചെയ്തുകൊണ്ട് പുതിയ ദേഹങ്ങളെ അത് സ്വീകരിക്കാൻ പോവുകയാണ്. പിന്നെ ഇതിൽ ആത്മാവിന്റെ പ്രത്യേകതകളെ കുറിച്ച് പറയുന്ന ശ്ലോകമാണ്. ഇപ്പൊ നമ്മൾ ലക്ഷണങ്ങൾ കണ്ടു, ജനന മരണമില്ല എന്നുള്ള ലക്ഷണം കണ്ടു. ഇപ്പൊ പ്രത്യേകതകൾ, ആത്മാവിന്റെ പ്രത്യേകത എന്താണ്? അതായത് നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവകഃ ന ചൈനം ക്ലേദയന്ത്യാപോ ന ശോഷയതി മാരുതഃ. എന്താ പറയണേ? ആത്മാവിനെ ആയുധങ്ങൾക്ക് മുറിക്കാനാവില്ല. പ്രത്യേകതകളാണ്. അഗ്നിക്ക് ദഹിപ്പിക്കാനോ വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിന് ശോഷിപ്പിക്കാനോ കഴിയുകയില്ല. അപ്പൊ ഇതാണ് ആത്മാവിന്റെ പ്രത്യേകതകൾ. കൺഫ്യൂഷൻ ചെയ്യേണ്ട, അത് ലക്ഷണങ്ങളാണ് നേരത്തെ പറഞ്ഞത്, ഇത് പ്രത്യേകതകളാണ് ആത്മാവിന്റെ. അതായത് ആത്മാവിനെ നമ്മൾ കാരണം ആത്മാവിന്റെ സൈസ് എന്താ അറിയോ? അത് നമ്മൾ ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ 1/10,000th പാർട്ട് ഓഫ് ഹെയർ, ടിപ്പ് ഓഫ് ദ ഹെയർ എന്ന് പറയും. അതായത് നമ്മുടെ തലനാരിഴ ഇല്ലേ, തലനാരിഴ നമ്മൾ അതിന്റെ തുമ്പിനെ എടുത്ത് അറ്റം നമ്മൾ 1000 കഷ്ണങ്ങളാക്കി മുറിച്ചു കഴിഞ്ഞാൽ, 1000 ഭാഗങ്ങളായി നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഒരു ഭാഗമാണ് ആത്മാവിന്റെ സൈസ്. എന്താണ്? നമ്മുടെ തലനാരിഴയുടെ തുമ്പെടുത്ത് 1000 ഭാഗങ്ങളാക്കി നമ്മൾ മുറിച്ചു കഴിഞ്ഞാൽ ഒരു ഭാഗമാണ് ആത്മാവിന്റെ സൈസ്. അപ്പൊ അതുകൊണ്ട് എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുക? നമുക്ക് കാണാൻ പറ്റുമോ? അപ്പൊ ആത്മാവിനെ ആയുധങ്ങൾക്ക് മുറിക്കാനാവില്ല. ആത്മാവിനെ അഗ്നിക്ക് ദഹിപ്പിക്കാനും കഴിയില്ല. ആത്മാവിന് വെള്ളത്തിന് നനയ്ക്കാനും കഴിയില്ല. പിന്നെ കാറ്റിന് ശോഷിപ്പിക്കാനും കഴിയില്ല. ഇതൊക്കെ ആത്മാവിന്റെ പ്രത്യേകതകൾ പറയാണ്. എന്താ ആ ചിത്രത്തിൽ നമുക്ക് മനസ്സിലാക്കാം. ആത്മാവിനെ യാതൊന്നും ബാധിക്കില്ല, ആത്മാവിനെ ഒന്നും ബാധിക്കില്ല. പിന്നെ ഇത്
जातस्य हि ध्रुवोर्मृत्युर्ध्रुवं जन्म मृतस्य च തസ്മാദപരിഹാർത്യർത്ഥേ ഹാര്യർത്ഥേ നത്വം ശോചിതുമർഹസി. ജനിച്ചവന് മരണം നിശ്ചിതമത്രേ, മരിച്ചവന് ജനനവും. അതിനാൽ തന്റെ എന്താ പറയാ അനിവാര്യമായ കർത്തവ്യം നിർവഹണത്തെ പറ്റി നീ വ്യസനിക്കേണ്ടതില്ല. അർജുനനോട് പറയാണ്, നിന്റെ കർത്തവ്യം എന്താണ്? യുദ്ധം ചെയ്യുക, അത് മാത്രം നീ ചെയ്താൽ മതി. എനിക്കതിൽ എന്താണ് കിട്ടാൻ പോകുന്നതെന്ന് നീ ചിന്തിക്കേണ്ട. ജനിച്ചവൻ മരിക്കും. കാരണം അർജുനൻ പറയാണല്ലോ, ഇവരെയൊക്കെ കൊന്നിട്ട് ഞാൻ പാപമാണ് ഏൽക്കുന്നത്, ഇവരെയൊക്കെ കൊന്നിട്ട് എനിക്ക് എന്താ കിട്ടാൻ പോകുന്നത്, ഇങ്ങനെയൊക്കെയാണല്ലോ വിഷമിക്കുന്നത്. കാരണം അവരൊക്കെ എന്റെ എന്താ പറയാ കുടുംബാംഗങ്ങളാണ്, ബന്ധുമിത്രാദികളാണ് എന്നൊക്കെയാണല്ലേ വിഷമിക്കുന്നത് അർജുനൻ. അപ്പൊ ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്, നീ അതൊന്നും ചിന്തിക്കേണ്ട. കാര്യം എന്താന്ന് വെച്ചാല് ജനിച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് മരിക്കും. അത് വളരെ നിശ്ചിതമായിട്ടുള്ള ഒരു കാര്യമാണ്. അതേപോലെ എന്താണ്, മരിച്ചവനും ജനനമുണ്ട്. നമ്മൾ എത്രയല്ല മരിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നത് വളരെ തെറ്റ്. മരിച്ചു കഴിഞ്ഞാൽ അത് അവിടെ അവസാനിക്കുന്നില്ല. മരിച്ചവൻ വീണ്ടും എന്താണ്, ജനനമുണ്ട്. അപ്പൊ മരിച്ചവൻ വീണ്ടും ജനിക്കുന്നു. അതിനാൽ തന്റെ അനിവാര്യമായ കർത്തവ്യ നിർവഹണത്തെ പറ്റി നീ വ്യസനിക്കേണ്ടതില്ല, ദുഃഖിക്കേണ്ട. നിന്റെ കർത്തവ്യ നിർവഹണം എന്താണ്? ഒരു ക്ഷത്രിയൻ എന്ന നിലയ്ക്ക് നിനക്ക് യുദ്ധം ചെയ്തോ, അത് മാത്രം നീ ചിന്തിച്ചാൽ മതി എന്ന് ഭഗവാൻ പറഞ്ഞു. ഇപ്പോ ഒരു ലൈഫ് ജാക്കറ്റ് ഇവിടെ കാണുന്നുണ്ട്. വെള്ളത്തിൽ ഒരാൾ മുങ്ങി പോകുന്ന ഒരാള് കൈ പൊക്കി രക്ഷിക്കാൻ വിളിക്കുകയാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ ആ ലൈഫ് ജാക്കറ്റ് ആണ് പിടിച്ചു വലിക്കുന്നെങ്കിൽ എന്താ അർത്ഥമുണ്ടോ അതില്? ഇല്ല. കാരണം എന്താന്ന് വെച്ചാൽ ജീവനെയാണ് നമ്മൾ എടുക്കേണ്ടത്, അല്ലെ, രക്ഷിക്കേണ്ടത്. അതായത് അയാളെ എടുത്താലല്ലേ അയാളെ രക്ഷപ്പെടുള്ളൂ. നമ്മൾ ആ ലൈഫ് ജാക്കറ്റിനെ മാത്രം എടുത്തുകൊണ്ട് വന്നാൽ അയാൾ മുങ്ങി മരിക്കല്ലേ ചെയ്യുന്നത്. അതേപോലെ തന്നെ ഭൗതികമായി നശ്വരമായ ഈ ശരീരത്തെ, ഭൗതികമായിട്ട് നശിക്കുന്ന ഈ ശരീരത്തെ നമ്മൾ രക്ഷിക്കാനാണ് നമ്മൾ പോകുന്നതെങ്കിൽ യാതൊരു പ്രയോജനവും ഇല്ല. അതിന്റെ ഉള്ളിലുള്ള ദേഹി, അതായത് ആത്മാവിനെ നമ്മൾ രക്ഷിക്കണം. എങ്ങനെയാണ് ആത്മാവിനെ രക്ഷിക്കുക? നമ്മൾ ധർമ്മം കൊണ്ട്, അതായത് ഭഗവത് സേവനം മൂലം നമുക്ക് ആത്മാവിനെ രക്ഷപ്പെടുത്താൻ പറ്റും. പിന്നെ ഇത് 2:30. അപ്പൊ ആത്മാവിനെ കൊല്ലാൻ ആർക്കും പറ്റില്ല എന്നുള്ളത് ഭഗവാൻ പറഞ്ഞു കൊടുക്കണം. വീണ്ടും ദേഹി നിത്യമവധ്യോയം ദേഹേ സർവസ്യ ഭാരത തസ്മാത് സർവാണി ഭൂതാനി നത്വം ശോചിതുമർഹസി. ഹേ ഭാരത, ദേഹി അതായത് ദേഹത്തിൽ വസിക്കുന്ന സത്ത ആരാണ്? ആത്മാവ് അനശ്വരനാണ്. അതിനെ കൊല്ലുവാൻ ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് ഏതൊരു ജീവനെ കുറിച്ചും നീ വ്യസനിക്കേണ്ടതില്ല. ഇപ്പൊ ഞാൻ എന്റെ മുത്തശ്ശനെയാണ് കൊല്ലുന്നത്, ആ മുത്തശ്ശന്റെ സ്ഥാനത്തുള്ളതാരാ? ഭീഷ്മ. പിന്നെ എന്റെ എന്താ പറയാ ഗുരു, അതായത് ദ്രോണാചാര്യരുണ്ട്. അപ്പൊ അവരെ ഞാൻ കൊല്ലാണ്. ഇങ്ങനെ ഓരോരുത്തരെ ഞാൻ കൊല്ലാണെന്ന് വെച്ചാൽ നീ വ്യസനിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം എന്താ പറയാ അതിന്റെ ഉള്ളിൽ വസിക്കുന്ന ദേഹി അത് അനശ്വരനാണ്. പക്ഷെ അതിനെ കൊല്ലുവാൻ ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് നീ എന്താ പറയാ ഏതൊരു ജീവനെ കുറിച്ചും നീ വ്യസനിക്കേണ്ടതില്ല എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. ഹതോ വാ പ്രാപ്സ്യസി സ്വർഗം ജിത്വാ വാ ഭോക്ഷ്യസേ മഹിം തസ്മാദുത്തിഷ്ഠ കൗന്തേയ യുദ്ധായ കൃതനിശ്ചയഃ. ഇവിടെ പറയുന്നു, കുന്തിപുത്ര, ഒന്നുകിൽ നീ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട് സ്വർഗം പോകും, അല്ലെങ്കിൽ വിജയം നേടി സാമ്രാജ്യം ഭരിക്കും. ഏതായാലും ഉറച്ച തീരുമാനത്തോടെ എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ. എന്താ ഭഗവാൻ പറഞ്ഞേ? നീ ഇപ്പൊ യുദ്ധം ചെയ്താൽ മതി, നിന്റെ കർത്തവ്യം നിർവഹിക്കൂ. കാരണം നീ ഇപ്പൊ യുദ്ധത്തിൽ അഥവാ നീ കൊല്ലപ്പെട്ടാൽ നീ പേടിക്കാനില്ല. കാരണം എന്താണ്? സ്വർഗം പോകും. അല്ലാന്നുണ്ടെങ്കിൽ നീ ഇപ്പൊ യുദ്ധത്തിൽ കൊല്ലപ്പെടുന്നില്ല എങ്കിൽ നിനക്ക് എന്താണ്? സാമ്രാജ്യം ഭരിക്കും നീയെ. അപ്പൊ രണ്ട് അവസ്ഥയിലും നിനക്ക് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഏതായാലും ഉറച്ച തീരുമാനത്തോടെ എഴുന്നേറ്റ് യുദ്ധം ചെയ്യാൻ ഭഗവാൻ പറയാണ്. ആരോട്? അർജുനനോട്. സുഖദുഃഖേ സമീകൃത്വാ ലാഭാലാഭോ ജയാജയോ തതോ യുദ്ധായ യുജ്യസ്വ നൈവം പാപമവാപ്സ്യസി. യുദ്ധത്തിന് വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യുക. ഫലം സന്തുഷ്ടിയോ സന്താപമോ നഷ്ടമോ ലാഭമോ ജയമോ തോൽവിയോ എന്നതിനെ കുറിച്ച് നീ ഓർക്കരുത്. എന്നാൽ നിനക്ക് ഒരിക്കലും പാപമേൽക്കില്ല. ഇത് മൂന്നാമത്തെ. അർജുനൻ പറഞ്ഞില്ലേ, മൂന്നാമത്തെ പോയിന്റ് എന്തായിരുന്നു? പാപമേൽക്കും. ഇവര് അക്രമികളാണ്. എന്നാൽ പോലും ഞാൻ ഇവരെ കൊന്നാൽ എനിക്ക് പാപമേൽക്കും എന്ന് അർജുനൻ പറഞ്ഞു. അപ്പൊ ഭഗവാൻ അതിനുള്ള ഉത്തരം കൊടുക്കാണ് ഈ ശ്ലോകത്തിൽ. ഏതാണ് ശ്ലോകം? 2:38 ഉത്തരം കൊടുക്കാണ്. നിനക്ക് പാപമേൽക്കില്ല. അതായത് യുദ്ധത്തിന് വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യണം. ഞാൻ ഒരു എന്താ പറയാ ക്ഷത്രിയനാണ്, അതിന്റെ ധർമ്മമാണ് എന്നും പറഞ്ഞ് ഞാൻ യുദ്ധം ചെയ്യുമ്പോ എന്താണ് അവിടെ നിനക്ക്, പക്ഷെ അതിന്റെ പരിണാമത്തെ കുറിച്ച് ചിന്തിക്കരുത്. അതായത് ഇപ്പൊ ഞാൻ യുദ്ധം ചെയ്താൽ ഞാൻ ജയിക്കോ അതോ ഞാൻ തോൽക്കോ? ഇനിയിപ്പോ എനിക്കത് സന്തുഷ്ടി തരുമോ അതോ സന്താപമാണോ ഫലം അതിന്റെ? ഇതൊന്നും നീ ചിന്തിക്കാൻ പാടില്ല. തോൽവിയോ ജയമോ ലാഭമോ നഷ്ടമോ ഒന്നും ചിന്തിക്കേണ്ട. അതിന്റെ പരിണാമത്തെ കുറിച്ച് നീ ചിന്തിക്കാതെ നീ എന്ത് ചെയ്യണം? കർത്തവ്യം എന്ന രീതിയിൽ യുദ്ധം ചെയ്യുമ്പോൾ എന്താണ്? പാപം ഏൽക്കില്ല. അപ്പൊ മൂന്നാമത്തെ അർജുനന്റെ ചോദ്യത്തിനുള്ള ഉത്തരം ഭഗവാൻ ഈ ഇതിൽ കൊടുക്കുകയാണ്. പിന്നെ നേഹാഭിക്രമനാശോസ്തി പ്രത്യവായോ ന വിദ്യത്തെ സ്വൽപമപ്യസ്യ ധർമ്മസ്യ ത്രായത്തെ മഹതോ ഭയാ. ഈ ചിത്രത്തിൽ എന്താ കാണുന്നത്? ഹനുമാൻ സ്വാമിയെ കാണുന്നുണ്ട്, അണ്ണാരക്കണ്ണൻ, അല്ലെ, ശ്രീരാമൻ. അപ്പൊ ശ്രീരാമൻ കയ്യിൽ എന്താണ്? അണ്ണാരക്കണ്ണനെ പിടിച്ചിരിക്കുകയാണ്. അപ്പൊ ഇവിടെ ഈ ശ്ലോകത്തിന്റെ അർത്ഥം ആദ്യം പറയാം. അതായത് നഷ്ടമോ ലാഭമോ ഈ ഉദ്യമത്തിലില്ല. ഈ വഴിക്കുള്ള ചെറിയൊരു മുന്നേറ്റവും മഹാഭയങ്ങളിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്തുന്നു.
രക്ഷപ്പെടുത്തുന്നു. എന്താണ് മഹാഭയം? നമുക്ക് മരണഭീതി അല്ലെ? നമുക്ക് എങ്ങനെയാണ് നമ്മൾ മരിക്കാൻ പോകുന്നത് അല്ലെ? നമുക്ക് അതാണ് ഏറ്റവും വലിയ ഭയം എന്ന് പറഞ്ഞാൽ മരണഭയം. പക്ഷെ ഭഗവാൻ പറയുന്നത് ഇവിടെ എന്താണെന്ന് വെച്ചാൽ നേഹാഭിക്രമനാശോസ്തി. നീ ഇപ്പൊ ഈ ഉദ്യമത്തിൽ ലാഭമോ ഒന്നും ഈ ഉദ്യമത്തിൽ എന്താ പറയാ ലാഭമോ നഷ്ടമോ ഇല്ല. അതായത് നീ വിഷമിക്കാനില്ല. ഈ വഴിക്കുള്ള ചെറിയൊരു മുന്നേറ്റം പോലും മഹാഭയങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തും. ഈ ഉദ്യമം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവത് സേവനം. അതായത് ഭഗവാന്റെ കാര്യം നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലൊന്നും നഷ്ടമില്ല നമുക്ക് എന്ന് പറഞ്ഞു തരാണ്. അതായത് ഇപ്പോ ഹനുമാന്റെ ശാരീരിക പ്രകൃതം ഒരു അണ്ണാറക്കണ്ണന്റെ രണ്ടാണ് അല്ലെ? നമുക്ക് ദാസ്യം എന്ന് പറയുമ്പോൾ ഓർമ്മ വരുന്നത് ഹനുമാനാണ്. അപ്പൊ ദാസ്യത്തിന് മികച്ച ഒരു ഉദാഹരണം നമ്മൾ ആരെയാ കൊടുക്കാൻ പറ്റുക? ഹനുമാൻ സ്വാമിയെ. കാരണം ശ്രീരാമൻ എന്ന് പറഞ്ഞാൽ അത്രയും പ്രിയമാണ് ഹനുമാൻ സ്വാമിക്ക്. അപ്പൊ ദാസ്യത്തിന് ഏതറ്റം വരെയും ശ്രീരാമന് വേണ്ടിയിട്ട് സേവ ചെയ്യാൻ ഹനുമാൻ സ്വാമി. അത്രയും അർപ്പണ മനോഭാവമാണ് ഹനുമാൻ സ്വാമിക്ക്. അപ്പോ അത്രയും സേവാ മനോഭാവം ഹനുമാൻ സ്വാമിക്ക് ഉണ്ട്. പക്ഷേ എല്ലാവരും നമുക്കറിയാം, രാമരാവണ യുദ്ധം നടക്കുമ്പോൾ ആ ഒരു എന്താ പറയാ സേതുബന്ധം നിർമ്മിക്കുന്ന സമയത്ത് എല്ലാവരും തിരക്കിട്ട് പണിയെടുക്കുകയാണ് അല്ലെ? അവിടെ കല്ല് കൊണ്ടേയിടുന്നു, മണ്ണ് കൊണ്ടേയിടുന്നു, എല്ലാവരും പണിയെടുക്കുകയാണ്. രാമന് വേണ്ടിയിട്ട് എല്ലാവരും സേവയിൽ മുഴുകിയിരിക്കുകയാണ്. ആ സമയത്ത് ഒരു അണ്ണാറക്കണ്ണനും തോന്നുകയാണ് എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന്. അപ്പൊ അണ്ണാറക്കണ്ണൻ എന്ത് ചെയ്യുന്നു? അതിനെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? അതിന്റെ ശരീര പ്രകൃതി എങ്ങനെയാണ്? അതനുസരിച്ചല്ലേ അതിന് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അതെന്ത് ചെയ്യുന്നു? വെള്ളത്തിൽ പോയി മുങ്ങി വരുന്നു. എന്നിട്ട് പിന്നീട് മണ്ണിൽ വന്ന് കടന്ന് ഉരുണ്ടിട്ട് എന്താ ചെയ്യുന്നത്? അപ്പൊ ശരീരത്തിലെല്ലാം മണ്ണ് പറ്റുകയാണ്. എന്നിട്ട് ആ മണ്ണിനെ കൊണ്ടുപോയിട്ട് വെള്ളത്തിലിടുന്നു. അപ്പൊ അതൊരു സേവനം ചെയ്യാണ്. അപ്പൊ ഭഗവാൻ അതിനെയും കൂടി കണക്കാക്കുകയാണ്. അതായത് ശരീരത്തിന്റെ ആ ഒരു കപ്പാസിറ്റി എന്ന് നമ്മൾ പറയില്ലേ, അതിന്റെ ഒരു ലിമിറ്റേഷൻ ഉണ്ട് അല്ലെ? അതനുസരിച്ച് അത് സേവനം ചെയ്യുന്നു. അപ്പൊ അത് ഭഗവാൻ നമ്മുടെ ശരീരത്തിന്റെ ഇതല്ല നോക്കുക. ഭഗവാൻ എന്താണ്? നമ്മുടെ ഭാവമാണ്. ഭഗവാനെ സേവിക്കാനുള്ള ആ ഭാവം മാത്രമാണ് ഭഗവാൻ സ്വീകരിക്കുക. അതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. പിന്നെ ഇതില് ഒരു എലി കാണാം. അപ്പൊ ഈ എലി എന്താ ചെയ്തോണ്ടിരിക്കുന്നത്? ഒരു ചെറിയ പഴം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ പഴം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അത് കഴിഞ്ഞപ്പോൾ അതിന്റെ തൊട്ടപ്പുറത്ത് ഒരു എന്താ നെയ് വിളക്ക് കത്തുകയാണ് ഭഗവാന്റെ അടുത്ത്. അപ്പൊ ആ നെയ് വിളക്ക് കത്തുമ്പോൾ അത് കണ്ടിട്ട് ഈ എലി എന്ത് വിചാരിക്കുന്നു? അതും എന്തോ കഴിക്കാനുള്ള ഒരു ഭക്ഷ്യ സാധനമാണെന്ന് തെറ്റിദ്ധരിച്ച് അതിലേക്ക് വായയിടുന്നു. ആ വായയിടുന്ന സമയത്ത് എലിയുടെ ശരീരത്തിൽ തീ പിടിക്കുകയാണ്. ആകെ തീ കത്തുമ്പോൾ എലിക്ക് ആകെ മരണവെപ്രാളമായി. ആ മരണവെപ്രാളമായപ്പോൾ അത് പക്ഷെ അമ്പലത്തിലായതുകൊണ്ട് ആ മരണവെപ്രാളമായപ്പോൾ ആ എലി എന്ത് ചെയ്തു? ഇങ്ങനെ മരണവെപ്രാളത്തിൽ ഇങ്ങനെ ചുറ്റാണ്. ആ ഭഗവാന്റെ ആ ഇതില് പ്രദക്ഷിണം വെക്കുന്ന പോലെ അത് ഇങ്ങനെ ചുറ്റി കറങ്ങാണ്. അപ്പോ അതിന് ആ എലിക്ക് പോലും മോക്ഷം കിട്ടി എന്നാ പറയുന്നത്. കാരണം എന്താന്ന് വെച്ചാല് മൊത്തം ശരീരം ആകെ കത്തുമ്പോൾ ആ കത്തുന്ന ശരീരം വെച്ച് ആ എലി പ്രദക്ഷിണം വെക്കുമ്പോൾ അത് എന്താ പറയാ മരണവെപ്രാളത്തിലാണ് അത് ചെയ്യുന്നത്. പക്ഷെ അത് ഭഗവാൻ എന്തായിട്ട് കണക്കാക്കി? ഭഗവാൻ വിചാരിക്കണം എനിക്ക് വേണ്ടി പ്രദക്ഷിണം വെക്കുകയാണ് എന്നും കരുതി ഭഗവാൻ അതിന് മോക്ഷം കൊടുക്കണം. ഇത് പത്മപുരാണത്തിൽ വരുന്ന ഒരു കഥയാണ്. അപ്പോ ഈ എലിക്കിപ്പോ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കുക വെച്ചാല് നമുക്ക് ഭഗവാൻ നമുക്ക് ചിന്തിക്കാനുള്ള ശക്തി ഭഗവാൻ നമുക്കേ തന്നിട്ടുള്ളൂ. ഭഗവാൻ എന്താ പറയാ ഈ അനിമൽസിന് അത് കൊടുത്തിട്ടില്ല. അവർക്ക് ആ ഒരു റാഷണൽ തിങ്കിങ് എന്ന് പറയും നമ്മള്. അങ്ങനെയുള്ള ആ യുക്തിസഹമായ ചിന്ത അവർക്കില്ല. അതുകൊണ്ടാണ് ഭഗവാൻ നമുക്ക് ഇത്രയും തന്ന നമുക്ക് ഇതൊക്കെ ചിന്തിക്കാൻ പറ്റുമോ? അത് തീയാണ്, അതിന്റെ അടുത്ത് പോകാൻ പാടില്ല. പക്ഷെ ആ എലിക്കറിയില്ലല്ലോ. അപ്പൊ അതാണ് പറയുന്നത്. അപ്പൊ പക്ഷെ എങ്കിലും ആ കത്തുന്ന ശരീരം അത് മരണവെപ്രാളത്തിൽ ഓടി നടക്കുമ്പോഴും ഭഗവാൻ എന്ത് വിചാരിച്ചു? ഭഗവാൻ വിചാരിക്കണേ അത് എനിക്ക് പ്രദക്ഷിണം വെക്കുക എന്നും പറഞ്ഞ് അതിന് മോക്ഷം കൊടുത്തു. അപ്പൊ ഇങ്ങനെയാണ് ഭഗവാന്റെ കാര്യത്തില് നമ്മൾ എന്ത് തന്നെ ചെറിയ കാര്യം ചെയ്താലും അതിൽ യാതൊന്നും നമുക്ക് പേടിയില്ല. കാരണം അത് ഈ ഉദ്യമത്തിൽ ലാഭനഷ്ടമില്ല. നമുക്ക് ഭഗവാന്റെ ഉദ്യമത്തിൽ, അതായത് ഭഗവാന്റെ സേവനത്തിൽ നമുക്ക് എന്തും നമ്മളെ കൊണ്ട് എന്ത് പറ്റും അത് നമുക്ക് ചെയ്തിരിക്കണം. അതാണ് പറയുന്നത്. വ്യവസായാത്മിക ബുദ്ധി ഏകേഹ കുരു നന്ദന ബഹുശാഖാ ഹി അനന്യാശ്ച ഹെന്തശ്ച ബുദ്ധയോ അവ്യവസായിനഃ. വ്യവസായിനാം ഈ വഴിക്ക് പോകുന്നവർ നിശ്ചയദാർഢ്യമുള്ളവരാണ്. എന്താ പറയാ ഒരു ലക്ഷ്യവും ഒന്ന് മാത്രം. അത് ഏത് ഈ വഴിക്ക് എന്ന് പറയുന്നത്? ഭഗവാന്റെ വഴിക്ക്. അതായത് ആരാണോ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നത് അവർക്ക് എന്താണ്? നിശ്ചയദാർഢ്യം ഉള്ളവരാണ് അവർക്ക് നിശ്ചയദാർഢ്യം ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ ലക്ഷ്യം ഒന്ന് മാത്രം. ഇപ്പൊ നമുക്കറിയാം, നമുക്ക് മനസ്സിൽ ഒരു ലക്ഷ്യം ഉണ്ടെങ്കിൽ നമുക്കത് അച്ചീവ് ചെയ്യാൻ പറ്റും, നമുക്കത് സാധിച്ചെടുക്കാൻ പറ്റും. പക്ഷെ നമ്മുടെ ലക്ഷ്യം പലതും ആണെങ്കിൽ നമ്മൾ എവിടെ എത്തിച്ചേരില്ല. അപ്പൊ നമുക്ക് ലക്ഷ്യം ഒന്നാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അതിലേക്ക് എത്താൻ കഴിയും. അപ്പൊ അതാണ് ഭഗവാൻ പറയുന്നത്, കുരുനന്ദന ദൃഢനിശ്ചയമില്ലാത്തവരുടെ ബുദ്ധിയാകട്ടെ പല ശാഖകളോട് കൂടിയതാണ്. അതായത് ഈ നമ്മുടെ ജീവിതത്തിൽ എന്ത് കാര്യം ചെയ്യുമ്പോഴും ദൃഢനിശ്ചയം വേണം. അതാണ് പറയുന്നത്. ഈ ദൃഢനിശ്ചയമുള്ളവർക്ക് അവരുടെ ലക്ഷ്യം ഒന്ന് മാത്രമാണ്. ആരാണത്? ഭഗവത് പ്രീതി. അതായത് ഭഗവാനോടുള്ള സേവനം ചെയ്ത് ഭഗവാന്റെ ആ പ്രീതി സമ്പാദിക്കുക മാത്രമാണ് അവരുടെ ലക്ഷ്യം. അങ്ങനെയുള്ളവർക്ക് നിശ്ചയദാർഢ്യം ഉണ്ടായിരിക്കും, വിജയവും നേടാൻ പറ്റും. പക്ഷെ അല്ലാത്തവരുടെ ബുദ്ധി എന്താണ്? അത് പല ശാഖകളായിട്ട്
മാറുമെന്ന് ഭഗവാൻ പറയാണ്. ഇപ്പൊ ഈ ചിത്രത്തിൽ നമുക്ക് അർജുനനെ കാണാം. ഇവൻ അർജുനൻ എന്താണ് ഇത് എന്താണെന്ന് പറയുന്നത് നിശ്ചയദാർഢ്യത്തിന് ഒരു ഉദാഹരണമാണ് അർജുനൻ. കാരണം എന്താണെന്ന് വെച്ചാൽ ആ സ്വയംവരം, ദ്രൗപദി സ്വയംവരത്തില് മുകളിൽ ഒരു ചക്രം ഉണ്ടാവും, അതിന്റെ നടുക്ക് എന്താണ് ഒരു മത്സ്യം ഉണ്ടാവും. ആ മത്സ്യത്തിന്റെ കണ്ണിലേക്ക് അമ്പെയ്യണം. അതെങ്ങനെ നേരിട്ടല്ല, പക്ഷെ താഴെ ഒരു എന്താ പറയാ താഴെയുള്ള ആ വെള്ളത്തിന്റെ നിഴലിൽ, അതായത് ആ പ്രതിബിംബം കണ്ടുകൊണ്ട് മുകളിൽ ചക്രം കറങ്ങുന്നുണ്ടാവും, നടുവിൽ എന്താണ് മത്സ്യമുണ്ട്, മത്സ്യത്തിന്റെ കണ്ണിലേക്ക് അമ്പെയ്യണം. അപ്പൊ അത് താഴെ നോക്കിക്കൊണ്ട് വേണം അമ്പെയ്യാൻ മുകളിലേക്ക്. അപ്പൊ അത് കണ്ണിലേക്കാണ്. അപ്പൊ അതിൽ അർജുനൻ വിജയിക്കും. കാരണം എന്താണ് അർജുനന്റെ നിശ്ചയദാർഢ്യം. കാരണം അർജുനന്റെ ആ നിശ്ചയം എന്താണ്, എയിം എന്താണ്, ലക്ഷ്യം ഒന്നായിരുന്നു, എന്ത്, ആ മത്സ്യത്തിന്റെ കണ്ണ് മാത്രം. അതുകൊണ്ട് ഒരു എന്താ പറയാ നമ്മുടെ ലക്ഷ്യം ഒന്നാണെങ്കിൽ നമ്മൾ അതിൽ വിജയിക്കും. അങ്ങനെ അർജുനൻ വിജയിച്ചതാണ്. അതിൽ എന്താ പറയാ നിശ്ചയദാർഢ്യത്തിന് ഒരു മികച്ച ഉദാഹരണം അർജുനനായിരുന്നു. ഭോഗൈശ്വര്യ പ്രസക്താനാം തയാപഹൃത ചേതസാം വ്യവസായാത്മിക ബുദ്ധി സമാധോ ന വിധീയത്തെ. ഭൗതിക ഐശ്വര്യത്തിലും സുഖാനുഭവങ്ങളിലും അത്യാസക്തരായവർക്ക്, ഇവകളാൽ പരിഭ്രാന്തരായവർക്കും ഭക്തിപൂർവ്വം ഭഗവത് സേവനം നടത്താൻ വേണ്ടുന്ന നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. ആർക്കാണ് ഉണ്ടാവാത്തത് ഈ നിശ്ചയദാർഢ്യം എന്ന് നമ്മൾ പറഞ്ഞു? അത് ആർക്കുണ്ടാവില്ല എന്ന് ഭഗവാൻ കാണിച്ചു തരാണ് ഇവിടെ. അതായത് ആർക്കാണോ ഭോഗ ഐശ്വര്യങ്ങൾ, അതായത് സുഖാനുഭവങ്ങൾ, ഒരുപാട് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് സുഖം കൊടുക്കണം, നമ്മൾ ഒരുപാട് കാണുന്നതെല്ലാം നമ്മൾ സുഖിക്കണം, അനുഭവിക്കണം എന്നുള്ള ആഗ്രഹങ്ങളുള്ളവർക്ക്, ആസക്തരായവർക്ക്, ഇവകളാൽ പരിഭ്രാന്തർ, നമുക്ക് എപ്പോഴും അതിന്റെ ചിന്ത മാത്രം, എന്താ എൻജോയ് ചെയ്യണം എന്നുള്ള ചിന്ത ഉള്ളവർക്ക് ഈ ഭക്തിപൂർവ്വ ഭഗവത് സേവനം നടത്താൻ കഴിയില്ല അവരെ കൊണ്ട്. കാരണം അവരുടെ നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല അവർക്ക്. നമ്മൾ പറഞ്ഞില്ലേ പല ശാഖകളാകുമ്പോൾ നമ്മൾ എവിടെ എത്തിച്ചേരില്ല. പക്ഷെ നമ്മുടെ എന്താ പറയാ ആ ലക്ഷ്യം ഒന്ന് മാത്രം, ഭഗവാനെ പ്രീതിപ്പെടുത്തുക എന്നാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ആ നിശ്ചയദാർഢ്യം ഉണ്ടാവും എന്നാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നത്. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകങ്ങളാണ്, 62 63. ധ്യായതോ വിഷയാൻ പുംസ സംഗസ്തേഷുപജായത്തെ സംഗാത് സഞ്ജായത്തെ കാമഃ കാമാത് ക്രോധോഭിജായത്തെ. ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അവയിൽ ആസക്തി ഉണ്ടാകുന്നു, ആസക്തിയിൽ നിന്ന് കാമവും അതിൽ നിന്ന് ക്രോധവും ഉളവാകുന്നു. ഇതിപ്പോ ഇവിടെ 8 സ്റ്റേജ് പറയാണ്, അടുത്ത ശ്ലോകത്തിലും വരുന്നുണ്ട്. അപ്പൊ ഈ 8 സ്റ്റേജ് ഒരു വ്യക്തിയുടെ നാശത്തിന് എന്താണ് കാരണം, എന്താണ് 8 സ്റ്റേജ്? അതെന്താണ്? ആദ്യം എന്താണ്? ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്നത്. അതായത് ഇപ്പോ ഒരു ഉദാഹരണത്തിലൂടെ പറയുകയാണെങ്കിൽ, എനിക്കിപ്പോ ഒരു വീട് വേണമെന്ന് ഒരു ആഗ്രഹം, നല്ലൊരു വീട് വെക്കുന്നതെന്ന് ഞാൻ ഒരു ആഗ്രഹിച്ചു. അതിപ്പോ എന്റെ ഇന്ദ്രിയങ്ങൾ എന്താണ്? കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ഇതൊക്കെയാണ് ചെവി. ഇതൊക്കെ എന്താണ്? ഇന്ദ്രിയങ്ങൾ. പഞ്ച ഇന്ദ്രിയങ്ങൾ എന്താണ്? കണ്ണ്, മൂക്ക്, നാക്ക്, ചെവി, ത്വക്ക്. അപ്പൊ ഈ പഞ്ച ഇന്ദ്രിയങ്ങളുടെ വിഷയങ്ങൾ എന്താണ്? അതായത് കണ്ണുകൊണ്ട് ഞാൻ കാണുന്നു, ചെവി കൊണ്ട് കേൾക്കുന്നു, മൂക്ക് കൊണ്ട് എനിക്ക് ആ ഗന്ധം ഞാൻ അനുഭവിക്കുന്നു, തൊലി കൊണ്ട് എന്താണ്? സ്പർശം അനുഭവിക്കുന്നു, ഇങ്ങനെയുള്ള, നാക്ക് കൊണ്ട് രുചി, ഇതിങ്ങനെയുള്ളതാണ് ഇന്ദ്രിയ വിഷയങ്ങൾ. അപ്പൊ ഇപ്പൊ എന്റെ മനസ്സിൽ ചിന്ത വന്നു, എന്താണ്? എനിക്കൊരു വീട് വേണമെന്ന് ഞാൻ ചിന്തിക്കുകയാണെങ്കിൽ, അപ്പൊ ആ ഏത് നേരം ഞാൻ അതിനെക്കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കും, അല്ലെ? ഒരു ആഗ്രഹം വന്നു, ആ ഇന്ദ്രിയ വിഷയത്തെ കുറിച്ച് ഞാൻ ചിന്തിച്ചു തുടങ്ങി. അപ്പൊ എന്താണ്? അതിൽ ആസക്തി വന്നു, ഒരുപാട് ആസക്തി വന്നു. ആ ആസക്തിയിൽ നിന്ന് എന്താ ഉണ്ടാവണേ? കാമവും. ആസക്തിയിൽ നിന്ന് എന്താ വരുന്നത്? ഫസ്റ്റ് ഇന്ദ്രിയ വിഷയത്തെ കുറിച്ച് ചിന്ത, പിന്നീട് ആസക്തി, മൂന്നാമത്തേത് കാമം. കാമം എന്ന് പറഞ്ഞാൽ അമിതമായ ആഗ്രഹം, അതിയായ ആഗ്രഹം. കാമം എന്ന് പറഞ്ഞാൽ അതിയായ ആഗ്രഹം വന്നു. ആ അതിയായ ആഗ്രഹത്തിൽ നിന്ന് എന്താണ്? ക്രോധം ഉളവാകുന്നു. എങ്ങനെയാണ് ക്രോധം വരുന്നത്? അതിയായ ആഗ്രഹത്തിൽ നിന്ന് സാധിക്കാതെ വരുമ്പോൾ. ഇപ്പൊ എന്റെ ആഗ്രഹമുണ്ട്, പക്ഷെ അത് സാധിക്കുന്നില്ല, ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നു, അത് സാധിക്കാതെ വരുമ്പോ എനിക്ക് ദേഷ്യം വരികയാണ്. ആ ദേഷ്യം വരുമ്പോ എന്താ സംഭവിക്കുക? ക്രോധാത് ഭവതി സമ്മോഹാത് സ്മൃതി വിഭ്രമഃ സ്മൃതിഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി. ഇപ്പൊ ദേഷ്യം വന്നു, ദേഷ്യത്തിൽ നിന്ന് എന്താ വരുന്നത്? അടുത്തത് ക്രോധത്തിൽ നിന്ന് സമ്മോഹവും, അതിൽ നിന്ന് ഓർമ്മപ്പിഴയും, ഓർമ്മപ്പിഴയിൽ നിന്ന് ബുദ്ധിനാശവും ഉണ്ടാകുന്നു. ബുദ്ധിനാശത്താൽ വീണ്ടും ഭൗതികതയുടെ കയത്തിലേക്ക് വീണ് നാശം പ്രാപിക്കുന്നു. ഇതാണ് സ്റ്റെപ്പ്, നശിക്കുന്ന ഒരു വഴികള്. കാരണം ഇപ്പൊ എനിക്ക് എന്തായി? ക്രോധം വന്നു, അല്ലെ? അതിയായ കാമം ഉണ്ടായി, അതിൽ നിന്ന് ക്രോധം വന്നു, അത് നടക്കാതെ വരുമ്പോ ക്രോധം വരും. പിന്നെ സമ്മോഹം എന്ന് പറഞ്ഞാൽ എന്താണ്? ശരി തെറ്റ് മനസ്സിലാക്കാത്ത ഒരു അവസ്ഥ. എന്താണ് സമ്മോഹം എന്ന് പറഞ്ഞാൽ ശരിയേതാ തെറ്റേതാ അറിയാത്തൊരവസ്ഥ സമ്മോഹം. അതിൽ നിന്ന് എന്താണ്? ഓർമ്മപ്പിഴ. പിന്നെ ഓർമ്മപ്പിഴയിലായിപ്പോയി. പിന്നെ ഓർമ്മപ്പിഴയിൽ നിന്ന് ബുദ്ധിനാശം. എന്താണ്? ബുദ്ധി എപ്പോഴും നമ്മുടെ കൺട്രോളിൽ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ നമുക്ക് ഈ ശരി തെറ്റ് മനസ്സിലാക്കാത്ത ഒരു അവസ്ഥയിൽ ബുദ്ധിനാശം സംഭവിക്കും. പിന്നീട് എന്തുകൊണ്ടാണ് ബുദ്ധിനാശം എന്ന് പറയുന്നത് വെച്ചാല്, ഇപ്പൊ എനിക്കൊരു വീട് വേണം ഞാൻ ചിന്തിച്ചത് നടക്കാതെ വരുമ്പോ ഞാൻ എന്ത് ചെയ്യും? അപ്പൊ എന്റെ ബുദ്ധി നഷ്ടപ്പെട്ടു. അപ്പൊ എന്താ? ഏത് വഴിയിലെങ്കിലും, അത് അധർമ്മത്തിന്റെ വഴി ആയാലും സാരമില്ല, എനിക്ക് എന്റെ ആഗ്രഹം നടന്നേ മതിയാവും എന്നുള്ള ആ ഒരു ഇതിലേക്ക് നമ്മൾ ചിന്തയിലേക്ക് പോകും. അതുകൊണ്ടാണ്
പലരും നമ്മൾ എന്താ ധർമ്മത്തിന്റെ വഴി തെരഞ്ഞെടുക്കുന്ന എന്തിനാണ്? നമ്മുടെ ആഗ്രഹത്തെ സാധിച്ചെടുക്കാൻ. അപ്പൊ നമ്മൾ ധർമ്മത്തിന്റെ വഴിയിലല്ല, നമ്മൾ എന്തോ എനിക്ക് കിട്ടണം. ഇപ്പൊ നമ്മൾ കണ്ടില്ലേ, ദുര്യോധനനായാലും ധൃതരാഷ്ട്രായാലും എന്താണ്, അവർ ധർമ്മത്തിന്റെ വഴിയിലല്ല. ഭഗവാൻ സ്വയം പോയി ചോദിച്ചിട്ടും കൊടുക്കുന്നില്ല. അപ്പൊ അവർ ധർമ്മമല്ല തിരഞ്ഞെടുക്കുന്നത്, അവർ അധർമ്മമാണ് തിരഞ്ഞെടുക്കുന്നത്. അപ്പൊ അതൊക്കെയാണ് അവിടെ സംഭവിക്കുന്നത്. അപ്പൊ ബുദ്ധിനാശം സംഭവിക്കുകയാണ്. അപ്പൊ 8 സ്റ്റേജ് എന്താണ്? ഫസ്റ്റ് ഇന്ദ്രിയ വിഷയങ്ങളിൽ ചിന്തിച്ചുകൊണ്ടിരിക്കും, പിന്നീട് ആസക്തി ഉണ്ടാകാണ്, അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പിന്നീട് അതിയായ ആഗ്രഹം, അതായത് കാമം ഉണ്ടാവാണ്. കാമത്തിൽ നിന്ന് നടക്കാതെ വരുമ്പോൾ ക്രോധം വരുന്നു, ക്രോധത്തിൽ നിന്ന് എനിക്ക് സമ്മോഹം വരുന്നു, അതായത് ശരി തെറ്റ് മനസ്സിലാവാത്ത ഒരു അവസ്ഥ വരുന്നു, പിന്നെ ഓർമ്മപ്പിഴവ് വരുന്നു, പിന്നെ എന്താണ് ലാസ്റ്റില് ബുദ്ധിനാശം, ബുദ്ധിനാശത്തിൽ നിന്ന് സർവനാശം, അതായത് നാശത്തിലേക്ക് അത് എത്തുകയാണ്. രാഗദ്വേഷ വിമുക്തൈസ്തൂർ വിഷയാനിന്ദ്രിയൈശ്ചരൻ ആത്മൈഷൈർവിധേയാത്മാ പ്രസാദം അധിഗച്ഛതി. രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനായി സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭ്യമാകും. അപ്പൊ ആർക്കാണ് ഭഗവാന്റെ കാരുണ്യം ലഭ്യമാകുന്നത്? അത് ഭഗവാൻ പറയാനിവിടെ. അതായത് രാഗദ്വേഷ, രാഗ എന്ന് പറഞ്ഞ അറ്റാച്ച്മെന്റ്, ദ്വേഷം എന്ന് പറഞ്ഞാൽ ഹേറ്റ്രെഡ്നെസ്, നമ്മൾ പറയില്ലേ ഹേറ്റ്. അപ്പൊ രാഗം എന്ന് പറഞ്ഞാൽ ഇഷ്ടം, നമ്മൾ പറയില്ലേ എനിക്ക് ഈ വ്യക്തിയെ ഇഷ്ടമാണ്, എനിക്ക് ഈ വ്യക്തിയെ ഇഷ്ടമാണ്, ഒരുപാട് ഇഷ്ടമാണ്, എനിക്ക് ഇത് ഇഷ്ടമാണ്, ആ ഇഷ്ടങ്ങൾ, അതിനെ നമ്മൾ രാഗ എന്ന് പറയും. പിന്നെ പറയുന്നു ദ്വേഷം, ദ്വേഷം എന്ന് പറഞ്ഞാൽ ഇഷ്ടക്കേട്, എനിക്ക് ആ വ്യക്തിയെ കണ്ടുകൂടാ, എനിക്ക് ആ വ്യക്തിയെ ഇഷ്ടമല്ല, എനിക്ക് ഇത് ഇഷ്ടമല്ല, ഈ ഇഷ്ടമല്ല ഇഷ്ടം എന്നുള്ള പറയുന്നില്ലേ, ആ ഇഷ്ടമായിക്കോട്ടെ അല്ലെങ്കിൽ ഇഷ്ടക്കേടായിക്കോട്ടെ, ഇത് രണ്ടും എന്താണ്? രാഗദ്വേഷ. ഇതിൽ നിന്ന് വിമുക്തനാവണം. അതായത് നമുക്ക് രാഗത്തിൽ നിന്നും അറ്റാച്ച്മെന്റും പാടില്ല, എന്നാൽ ഒരാളെ നമ്മൾ വെറുക്കുകയും പാടില്ല. കാരണം എന്താണോ, വെറുക്കുമ്പോഴും നമ്മൾ എന്താണ്, ആ വ്യക്തിയെ കുറിച്ച് തന്നെയാണ് നമ്മൾ ചിന്ത, അല്ലെ? നമ്മൾ ഒരു വ്യക്തിയെ വെറുക്കുമ്പോഴും എന്താണ്, ഏത് നേരം അവരെ കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കും, അവരെ കുറിച്ച് തന്നെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ അതും പാടില്ല, അതും ദ്വേഷവും പാടില്ല, ഒരാളെ കുറിച്ച് കൂടുതൽ അറ്റാച്ച്മെന്റും പാടില്ല. ഈ രണ്ടും ഇല്ലാതെ നമ്മൾ എന്താണ്, ഇന്ദ്രിയങ്ങൾ, അപ്പം മാത്രമാണ് നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുള്ളൂ എന്ന് ഭഗവാൻ പറഞ്ഞുതരാണ്. അവർക്ക് ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭ്യമാകാണ്. നാസ്തി ബുദ്ധിർ അയുക്തസ്യ നചായുക്തസ്യ ഭാവന നാചാഭാവയത ശാന്തിർ അശാന്തസ്യ കുതഃ സുഖം. ഇവിടെ എന്താ ഭഗവാൻ പറയണേ? അശാന്തസ്യ കുതഃ സുഖം. അതായത് ഭഗവാൻ പറയണേ, ഭഗവാനെ കുറിച്ച് പരമപുരുഷനായി, എന്താ പറയാ, പുരുഷനുമായി കൃഷ്ണനു, അതായത് കൃഷ്ണാവബോധത്തിൽ, കൃഷ്ണ അവബോധം, അതായത് നമ്മുടെ അവബോധത്തിൽ ആരാണ് ഉണ്ടാവേണ്ടത്? കൃഷ്ണ ഭഗവാൻ. അവബോധം എന്ന് പറഞ്ഞാല് എപ്പോഴും നമ്മൾ എന്ത് ചിന്തിക്കുമ്പോഴും പ്രവർത്തിക്കുമ്പോഴും നമ്മുടെ അവബോധത്തിൽ ഭഗവാനെ നമ്മൾ വെക്കണം, ഉണ്ടായിരിക്കണം ഭഗവാൻ. അപ്പോ ബന്ധപ്പെടാത്തവന് ദിവ്യ ബുദ്ധിയോ ഉറച്ച മനസ്സോ ലഭിക്കില്ല. അങ്ങനെ ഒരു വ്യക്തിക്ക് ഭഗവാന്റെ ഒരു ഏതൊരു വ്യക്തിയാണോ ഭഗവാനെ കുറിച്ച് ഓരോ പ്രവൃത്തികളും ചെയ്യുമ്പോൾ ചിന്തിക്കാതിരിക്കുന്നതോ, ആ വ്യക്തിക്ക് ഭഗവാന്റെ എന്താ പറയാ ഒന്നും കിട്ടില്ല. അതായത് നമുക്ക് ഉറച്ച ബുദ്ധിയും കിട്ടില്ല, ഉറച്ച മനസ്സും കിട്ടില്ല. അതില്ലാതെ സമാധാനം കൈവരിക്കാൻ കഴിയില്ല, സാധ്യമല്ല. സമാധാനം ഇല്ല, കിട്ടില്ല. സമാധാനം ഇല്ലെങ്കിൽ എന്താണ്? സുഖം എവിടെ? സമാധാനം ഇല്ലെങ്കിൽ സുഖം എവിടെ? അതാണ് അശാന്തസ്യ കുതഃ സുഖം എന്ന് ഭഗവാൻ ചോദിക്കുന്നത്. അതായത് സമാധാനം വരണമെങ്കിൽ എങ്ങനെയാണ്? നമുക്ക് ആ ഉറച്ച മനസ്സുണ്ടായിരിക്കണം, ദിവ്യ ബുദ്ധി ഉണ്ടായിരിക്കണം, എന്നാലേ നമുക്ക് സമാധാനം കിട്ടും. സമാധാനം ഉണ്ടെങ്കിൽ സുഖം തനിയെ വരും. പക്ഷെ ഇതൊക്കെ വരണമെങ്കിൽ എന്ത് വേണം? കൃഷ്ണാവബോധം വേണം. അതായത് നമ്മുടെ അവബോധത്തിൽ ആരുണ്ടായിരിക്കണം? ഭഗവാൻ കൃഷ്ണൻ ഉണ്ടായിരിക്കണം. ഈ ചിത്രത്തിൽ കാണില്ല, ഇതാണ് ശ്യാമസുന്ദര രൂപം. അതായത് ഭഗവാൻ എപ്പോഴും ചിരിച്ചുകൊണ്ട്, അല്ലെ, എപ്പോഴും പുഞ്ചിരി തൂകിക്കൊണ്ടിരിക്കുന്ന ആ ഭഗവാന്റെ ത്രിഭംഗി ഭാവം, അതായത് 3 സ്ഥലത്ത് വളവുള്ള ആ ഒരു രൂപം, കയ്യിൽ ഇങ്ങനെ എന്താ പറയാ ചെരിവുകളുള്ള ആ രൂപത്തിൽ ഭഗവാന്റെ ഗോലോക വൃന്ദാവനം എന്ന ആ ധാമത്തിൽ ഈ രൂപത്തിലാണ് ഭഗവാൻ അവിടെ ഉണ്ടാവുക. ഏതാണ്? ഗോലോക വൃന്ദാവനം ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ധാമമാണ്. അവിടെ ഭഗവാൻ ഈ രൂപത്തിലാണ് ഉണ്ടാവുക. എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്ന ആ ഭഗവാന്റെ ശ്യാമസുന്ദര രൂപമാണിത്. ദ്വിഭുജാധാരി, അതായത് 2 കൈകളോട് കൂടിയ രൂപം. തസ്മാദസ്യ മഹാബാഹോ നിഗ്രഹീതാനി സർവശഃ ഇന്ദ്രിയാനിന്ദ്രിയാർത്ഥേഭ്യ തസ്യ പ്രജ്ഞ പ്രതിഷ്ഠത. അതുകൊണ്ട് എന്താ പറയാ, കൈകരുത്തുള്ളവനെ, ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ള ആളാണ് സ്ഥിതപ്രജ്ഞൻ. അപ്പൊ ഇവിടെ ഭഗവാൻ പറയണ സ്ഥിതപ്രജ്ഞൻ ആരാണ് സ്ഥിതപ്രജ്ഞൻ? അതിന്റെ ആൻസറാണ്. അതായത് ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ളവൻ ആരാണ്? സ്ഥിതപ്രജ്ഞൻ. നമ്മുടെ ഇന്ദ്രിയങ്ങളുണ്ട്, കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി. അതിനെ അതിൻ്റെതായ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ നമുക്ക് കഴിവുണ്ടായിരിക്കണം. അതായത് കണ്ണ് വേണ്ടാത്തത് നോക്കരുത്, ചെവി വേണ്ടാത്തത് കേൾക്കരുത്, വായ രുചി വേണ്ടാത്തത് കഴിക്കരുത്. പിന്നെ അങ്ങനെ ആ ഒരു ഇന്ദ്രിയങ്ങളെ വേണ്ടാത്ത ആ ഇതിൽ നമ്മൾ ഇടാൻ പാടില്ല. ഇടാതെ അതിനെ നിഗ്രഹിക്കാനുള്ള കഴിവുണ്ടായിരിക്കണം. അതായത് അതിന് ഇന്ദ്രിയങ്ങളുടെ വിഷയത്തിൽ നിന്നും പിന്മാറ്റാൻ കഴിവ് നമുക്കുണ്ടായിരിക്കണം. അങ്ങനെയുള്ള ഒരു വ്യക്തിനെ സ്ഥിതപ്രജ്ഞൻ എന്ന് വിളിക്കുന്നു.
ഇന്ദ്രിയങ്ങളെ കൃഷ്ണന്റെ അതീന്ദ്രിയ സേവനത്തിൽ നിയോഗിക്കുക അഥവാ കൃഷ്ണാവബോധത്തിൽ മുഴുകുക വഴി മാത്രമേ ഒരാൾക്ക് ഇന്ദ്രിയ സുഖാവേശം നിയന്ത്രിക്കാൻ കഴിയുള്ളൂ. അപ്പൊ നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഇന്ദ്രിയങ്ങളെ നമ്മൾ അതീന്ദ്രിയ സേവനത്തിൽ, അതീന്ദ്രിയമാരാണ് ഭഗവാൻ. കാരണം ഭഗവാന്റെ എന്ത് സേവനം നമ്മൾ ചെയ്യുമ്പോഴും അതീന്ദ്രിയ സേവനമാണ്. കാരണം അത് സാധാരണമായ ലൗകികമായിട്ടുള്ള കാര്യങ്ങളല്ല, അത് അതീന്ദ്രിയമാണ്. നമ്മുടെ സാധാരണമായ ഇന്ദ്രിയങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതിലും അപ്പുറത്താണ് ഭഗവാന്റെ കാര്യങ്ങൾ. അപ്പൊ അതിൽ നമ്മൾ ഭഗവാന്റെ കാര്യത്തിൽ നമ്മൾ നിയോഗിക്കുമ്പോൾ ഇന്ദ്രിയങ്ങളെ, അപ്പൊ എന്താണ്, നമുക്ക് ആ വഴി മാത്രമേ നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുകയുള്ളൂ. ശത്രുക്കളെ ഒതുക്കുന്നത് കൂടുതൽ ശക്തി കൊണ്ടാണല്ലോ. അപ്പൊ ഇന്ദ്രിയങ്ങളെ മനുഷ്യ നിയന്ത്രണം കൊണ്ട്, പ്രയത്നം കൊണ്ട് ഒതുക്കാനാവില്ല. പക്ഷെ നമ്മൾ ശക്തി കൊണ്ട് എന്താണ്, നമ്മൾ എന്താ പറയാ, മറ്റൊരു ശത്രുക്കളെ നമ്മൾ ഒതുക്കാൻ കഴിയും. എങ്ങനെ? നമ്മുടെ ശക്തി കൊണ്ട്. പക്ഷേ നേരെ മറിച്ച് ഇന്ദ്രിയങ്ങളെ നമ്മൾ വിചാരിച്ച് ഞാൻ എന്റെ പ്രയത്നം കൊണ്ട് ഞാൻ ഇന്ദ്രിയത്തെ നിയന്ത്രിക്കാന്ന് പറഞ്ഞാൽ നടക്കില്ല. അതുകൊണ്ടാണ് എത്രയോ പേര് എന്താ പറയുക, നമ്മൾക്ക് ഈ മെഡിറ്റേഷനും മറ്റതും എല്ലാം നമ്മൾ ചെയ്തിട്ട് നമുക്ക് അതിൽ വിജയിക്കാൻ കഴിയാതെ വരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പ്രലോഭനങ്ങൾ നമ്മുടെ മുന്നിൽ വരുമ്പോൾ നമ്മൾ അതിൽ വീണു പോവുകയാണ്. അപ്പൊ അതാണ് പറയുന്നത്, ഇന്ദ്രിയങ്ങൾ അങ്ങനെ നിയന്ത്രിച്ച് ആർട്ടിഫിഷ്യൽ എന്ന് പറയില്ലേ, ആ ആർട്ടിഫിഷ്യലായിട്ട് നമുക്ക് പുറത്തുനിന്ന് നിയന്ത്രിക്കാൻ കഴിയില്ല. പ്രലോഭനങ്ങൾ വന്നാൽ നമ്മൾ വീഴും. അതുകൊണ്ടാണ് അങ്ങനെ പ്രലോഭനങ്ങൾ വന്നാലും വീഴാത്ത രീതിയിൽ നമ്മൾ നിയന്ത്രിക്കണമെങ്കിൽ അതിന് ഉയർന്ന ഒരു രുചി കൊടുക്കണം. എന്താണ് ആ ഉയർന്ന രുചി? അതാണ് ഭഗവത് സേവനം, അതായത് കൃഷ്ണാവബോധം. അതാണ് ഉയർന്ന രുചി. അതിന് അവയെ ഭഗവത് സേവനത്തിൽ എപ്പോഴും ഏർപ്പെടുത്തുക മാത്രമാണ് ഒരു ഉപായം. കൃഷ്ണാവബോധം കൊണ്ട് എന്താ പറയാ, വേണം സ്ഥിതപ്രജ്ഞനാകാൻ. അത് അല്ലാതെ നമുക്ക് പറ്റില്ല. വിശ്വാസ്യനായ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ മേൽനോട്ടത്തിൽ പരിശീലനം കൊണ്ട് തന്നെ ഈ കലയെന്നും അറിയുന്ന ഒരാള്, ഈ എന്താ നമുക്ക് അതുകൊണ്ട് നമുക്ക് എന്താണ് ജീവിതത്തിൽ വേണ്ടത്? ആധ്യാത്മിക ഗുരുവിന്റെ വളരെയധികം ആവശ്യമുണ്ട്. കൃഷ്ണൻ സ്വയം ഭൂമിയിലേക്ക് ഇറങ്ങി വന്നപ്പോഴും നമുക്കറിയാം, കൃഷ്ണൻ ഒരു ഗുരുവിനെ സ്വീകരിച്ചിരുന്നു. ആരാണ്? സാന്ദീപനി മുനിയെ സ്വീകരിച്ചിരുന്നു. എന്തുകൊണ്ടാണ്? ഭഗവാൻ കാണിച്ചതാണ് നമുക്ക് ജീവിതത്തിൽ ഒരു ഗുരുവിന്റെ ആവശ്യമുണ്ട്. നമ്മൾ സ്വയം തന്നെ എല്ലാം ഞാൻ പഠിച്ച് മനസ്സിലാക്കും എന്ന് വിചാരിച്ചാൽ ഇത് ഭൗതിക ജ്ഞാനമല്ല, ഇത് ആധ്യാത്മിക ജ്ഞാനമാണ്. ഇത് ഗുരുവിന്റെ സഹായത്താൽ മാത്രമേ നമുക്ക് ഇത് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. അങ്ങനെ ഭഗവാൻ പറയാണ് ഇവിടെ. പിന്നെ സാധകൻ അല്ലെങ്കിൽ എന്താ പറയാ, അല്ലെങ്കിൽ മുക്തിക്ക് യോഗ്യനായവൻ എന്ന് വിളിക്കപ്പെടുന്നു. എപ്പോഴാണോ നമ്മുടെ ജീവിതത്തിൽ ഒരു ഗുരു ഉണ്ടാവുക, അപ്പോൾ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ആ ശരിയായ രീതിയിൽ മുന്നോട്ട് പോകും. അപ്പൊ നമ്മൾ എന്താണ്? സാധകൻ, അല്ലെങ്കിൽ ഒരു മുക്തിക്ക് യോഗ്യനായ ഒരു വ്യക്തി എന്ന് നമ്മളെ വിളിക്കപ്പെടുന്നു എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ശ്രീല ഗുരുദേവ് കി ജയ്. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ 2ാമത്തെ അധ്യായം അവസാനിക്കാണ്. ഹരേ കൃഷ്ണ. നമുക്ക് ചോദ്യങ്ങൾ നോക്കാം അല്ലെ. പരമാത്മാ സാക്ഷാത്കാരത്തിന്റെ 3 ഭാഗങ്ങൾ. പിന്നെ ഇതിപ്പോ ഈ ക്ലാസ്സിൽ ആരെങ്കിലും റിപ്പീറ്റേഷൻ ഉണ്ടെങ്കിൽ ദയവായിട്ട് അവർ ആൻസർ ചെയ്യരുത് കേട്ടോ. അപ്പോൾ പുതിയ ആൾക്കാർ, അതായത് ഈ ബാച്ചിൽ ചേർന്ന പുതിയ ആൾക്കാർ മാത്രം ആൻസർ ചെയ്യട്ടെ. റിപ്പീറ്റേഷൻ ചെയ്യുന്ന ആൾക്കാർ ആൻസർ പറയരുത്. ഓക്കെ. എന്താണ് പരമാത്മാ സാക്ഷാത്കാരത്തിന്റെ 3 ഭാഗങ്ങൾ നമ്മൾ മനസ്സിലാക്കിയില്ലേ? എന്താണ് അതൊക്കെ? ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ. പരമാത്മാവ് ഭഗവാൻ. അതെ, ബ്രഹ്മ, പരമാത്മാവ്, ഭഗവാൻ. അതെ. പിന്നെ ഭഗവാൻ എന്ന വാക്കിനെ നിർവചിച്ചിരിക്കുന്നത് ആരാണ്? എങ്ങനെയാണ്? ആരാണ്? പരാശരമുനി. എങ്ങനെയാണ് നിർവചിച്ചിരിക്കുന്നത്? സൗന്ദര്യം, സമ്പത്ത്, കീർത്തി, ശക്തി, ജ്ഞാനം, വൈരാഗ്യം. അതെ, ഈ 6 കാര്യങ്ങളുള്ള പൂർണ്ണതയിലുള്ള ആരാണ്? അവര് ഭഗവാനാണ്. അത് ഓക്കെ. അർജുനൻ ഭഗവാനെ ഗുരുവായി സ്വീകരിക്കുന്ന ശ്ലോകം ഏതാണ്? 2:7. കാർപ്പണ്യ ദോഷം എന്നുള്ള ആ ശ്ലോകം. പിന്നെ ശ്ലോകം 2:13 എന്തിനെ പറ്റിയാണ് ഭഗവാൻ പറയുന്നത്? പരിണാമത്തെ. അതായത് പരിണാമം. ആത്മാവിനെ കുറിച്ച് പറയുന്നില്ലേ? ദേഹിനോസ്മിൻ യഥാ ദേഹേ. ശരീരസ്ഥനായ ആത്മാവ് ദേഹിനേസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജരാം തഥാ ദേവാന്തര പ്രാപ്തിൻ ധീരസ്തത്രന. എന്തിനെ കുറിച്ചാണ് അത് പറയുന്നത്? ആത്മാവിനെ കുറിച്ച്. മരണശേഷം എന്താണ്? ആത്മാവ് മറ്റേ ശരീരത്തിലേക്ക് പോകുമെന്ന് ഭഗവാൻ പറയാണ്. ഭൗതിക ശരീരം നിർമ്മിച്ചിരിക്കുന്നത് എന്തെല്ലാം കൊണ്ടാണ്? ഏതൊക്കെയാണ് പഞ്ചഭൂതം? അഗ്നി, ജലം, വായു, ആകാശം, ഭൂമി. ഓക്കെ. ജീവാത്മാക്കൾ എത്ര തരമുണ്ട്? 2 തരം. അല്ലല്ല, ജീവാത്മാക്കൾ
ജീവാത്മാക്കൾ ഞാൻ പറഞ്ഞില്ലേ, കുറെ ഭഗവാൻ ഇങ്ങനെ ലിസ്റ്റ് തന്നില്ലേ, ഏതൊക്കെയാണ്? എത്ര 84 തരമുണ്ട്? ലക്ഷം. അതെ, 84 ലക്ഷം ജീവാത്മാക്കളാണ് ഉള്ളത്. അതില് ഓരോന്നും നമ്മൾ പറഞ്ഞില്ലേ, ജലത്തിൽ 9 ലക്ഷം, ഇങ്ങനെ ജലം മരങ്ങളായിട്ട് 9, എത്ര? മരം ഉം. 20, പിന്നെ പക്ഷികൾ 11, പക്ഷികൾ 10, പ്രാണികൾ 30, മനുഷ്യര് 4 ലക്ഷം. 4 ലക്ഷം. മനുഷ്യന്മാരായിട്ട് 4 ലക്ഷം. അതാണ് അത് ഒന്നുകൂടെ പറയാമോ ജീവാത്മ മാതാജി? ആൻസർ. ജീവാത്മാക്കൾ എത്രയാണ്? 84 ലക്ഷം. 4 ലക്ഷം. 84 ലക്ഷത്തിലാണ്. എത്ര? 4 ലക്ഷം. ജലത്തിൽ 9, മരം ജലത്തില് 20, ജലത്തിൽ എത്രയാണ്? 90 ലക്ഷം. ഇഴജാതികളായി 9 11, പക്ഷികളായി 9 10, ലക്ഷം. പ്രാണികളായി 30, മനുഷ്യരായി നാൽക്കാലികൾ 30 4. ലക്ഷം. അങ്ങനെ അത് ക്ലിയർ ആയില്ല. ജലത്തിൽ ഒരു 9, മിനിറ്റ്, മരം ഞാൻ 20, പറഞ്ഞുതരാം. മനുഷ്യ. ജലത്തില് 9 ലക്ഷം, ആ. മരങ്ങളായി 20 ലക്ഷം, ഇഴജന്തുക്കളായി 11 ലക്ഷം, പക്ഷികളായി 10 ലക്ഷം, പിന്നെ പ്രാണികൾ അതായത് നാൽക്കാലികളായിട്ട് 30 ലക്ഷം, മനുഷ്യന്മാര് 4 ലക്ഷം. അങ്ങനെയാണ് 84 ലക്ഷം. ഓക്കെ. പിന്നെ 2:14 പറയുന്ന ശ്ലോകത്തിൽ അർജുനൻ യുദ്ധം ചെയ്യാതിരിക്കാൻ വേണ്ടി പറഞ്ഞ ഏത് കാരണത്തിനുള്ള ഉത്തരമാണ് ഭഗവാൻ പറയുന്നത്? 2:14 ഏത് കാരണമായിരുന്നു? മരണം. ഏതാണ്? ഭൗതിക സുഖാനുഭവങ്ങൾ. അതെ, ഭൗതിക സുഖാനുഭവങ്ങൾ എന്ന് പറഞ്ഞതിനാണ് ആൻസർ. പിന്നെ ആത്മാവിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ജനന മരണങ്ങളില്ല, ഇല്ല. ആയുധങ്ങൾ കൊണ്ട് അല്ല, അത് ഞാൻ പറഞ്ഞു, അത് ലക്ഷണങ്ങളാണ്. ആത്മാവിന്റെ ലക്ഷണങ്ങൾ, പ്രത്യേകതകൾ വേറെ. പ്രത്യേകതകൾ. അഗ്നി ദഹിക്കാനാകില്ല, അഗ്നി ദഹിക്കില്ല. ദഹിക്കാനോ വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിന് ശോഷിക്കാനോ കഴിയില്ല. കഴിയില്ല. ആയുധങ്ങൾ കൊണ്ട് മുറിക്കാനാവില്ല, വെള്ളം കൊണ്ട് എന്താ പറയാ, വെള്ളത്തിന് നനയ്ക്കാൻ കഴിയില്ല, അഗ്നിക്ക് ദഹിപ്പിക്കാൻ കഴിയില്ല, കാറ്റിന് ശോഷിപ്പിക്കില്ല. ഇത് പ്രത്യേകതകൾ. കൺഫ്യൂഷൻ ചെയ്യേണ്ട, ഇത് പ്രത്യേകതകളാണ്. ലക്ഷണങ്ങൾ വേറെ. ജനന മരണങ്ങളില്ല എന്ന് പറഞ്ഞത്, പിന്നെ എന്താ പറയാ, അത് ഉണ്ടായിട്ടില്ല, ഉണ്ടാകുന്നില്ല, ഉണ്ടാകാൻ പോകുന്നുമില്ല, അതൊക്കെ പറഞ്ഞത് അതിന്റെ ലക്ഷണങ്ങളാണ്. ഇത് പ്രത്യേകതകൾ. പിന്നെ സമ്മോഹം എന്ന് പറഞ്ഞാൽ എന്താണ്? ശരി, ഏത് തെറ്റേതോ അറിയാം. അതെ, ശരിയും തെറ്റും മനസ്സിലാക്കാൻ പറ്റാത്തൊരവസ്ഥയെ നമ്മൾ സമൂഹം എന്ന് പറയുന്നത്. സ്ഥിതപ്രജ്ഞൻ ആരാണ്? ഇന്ദ്രിയങ്ങളെ അവരുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിയുന്ന ആള്. ഇന്ദ്രിയങ്ങളെ കഴിവുള്ള ആളാണ്. നിയന്ത്രിച്ച് അതെ, ചെറിയ പ്രശ്നങ്ങൾ ഇന്ദ്രിയങ്ങളെ അവയിൽ നിന്ന്, വിഷയങ്ങളിൽ നിന്ന് മാറ്റാൻ കഴിവുള്ള ഒരാളാണ് സ്ഥിതപ്രജ്ഞൻ. അപ്പൊ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയങ്ങളുണ്ടോ? ഹരേ കൃഷ്ണ.